Ang pagnanggit sa mayamila, pagiging namaya sa mayamitang uli. Puri visyalamaya logate. Engga na yan ang chukitikatendag yung hindi manasalang ito. Orang sami penuh nama ke panda mai. Nyeritai berde, swagat itu, ulihada ga pasna itu oke. Ustadznya guru ceria ini berde, diberi cepat. Ustadz mau yeda pergi ya. Orang anak-anakku Allah subhanahu wa ta'ala bhagathu ninnu bahumanappetta ceria ustad nammal parayunnathu aal cherudayathukondalla apparthu vera vekkamundathukonda athu ustadine palappol parayanundu sheyapana kandam ustad parayanundu cherudayathukondalla ഞാൻ പുറത്തുള്ളതുകൊണ്ട് ചെറുതെന്ന് പറയാം കാരണം മഹാന്മാരിൽ അഹ്മദ് എന്ന് പേരിടാതെ വഹൈലിദ് എന്ന് പേരിടാനാണ് ഇഷ്ടപ്പെട്ടത് കാരണം അഹ്മദ് എന്ന ഹബീബായ സയ്യിദന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരായതുകൊണ്ട് എനിക്ക് അഹ്മദ് എന്ന് പേരിട്ടാൽ എൻ്റെ കുട്ടിക്ക് അഹ്മദ് എന്ന് പേരിട്ടാൽ അതുപോലെയായി പോകുന്നു പേടിച്ചിട്ട് വഹൈലിദ് എന്ന് പേരിട്ട ആൾക്കാരുണ്ട് മഹാനായ മഹദും കുടുംബത്തെ കുറിച്ച് പഠിക്കുന്നിടത്ത് Kebir sabir yang na rendah perayaan. Ramli sabir kebir yang na, nama kita kana betul. Beri ia mahatukar. Bahumana perta ceria pisah. Tanpa guru itu phone beri kita sami itu ceria piannya yang bapa ini pisah ni banyak orang sampai. Hari ini tanpa nama kita beri kita ceria pisah Allah taala darah ceria itu berikan. Ya rafa'ina billadina amanu minkum walladina utul ilma darajat. Ilmu nalgapetta aalukal avare Allahu ta'ala etrayo angu uyarthunna adine kayyum kanakkilla darajat oru bond daraja aa daraja Allahu ta'ala uyarthiyathu innal ladina amanu wa amilu salihat sayaj'aluhum rahmanu utta വിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട് അല്ലാഹുവിൽ വേണ്ട വിധം വിശ്വസിക്കുകയും ആ വിശ്വാസത്തിനനുസരിച്ച് അമൽ ചെയ്യുകയും ചെയ്താൽ അവർക്ക് അല്ലാഹു തആല സ്നേഹം നൽകുന്നു അല്ലാഹുവിന്റെ സ്നേഹം അവർക്ക് ലഭിക്കും പൊതു സമൂഹത്തിന്റെ മനുഷ്യരുടെ വിശിഷ്യ മുഅ്മിനീങ്ങളുടെ സ്നേഹം അവർക്ക് ലഭിക്കും ഈ ഒരു സ്നേഹം ബഹുമാനപ്പെട്ട ഉസ്താദിന് ലഭിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നത് Ustadz ida pergi ya idanggal ini, semuanya cerita nama orang itu bodi purna beri karya mana. Hadits itu kanan betul. Sayyidina Habibuna Muhammad Rasulullah. Sallallahu alaihi wasallam tanggal hari ini lode, orang mayat tuh untuk bohong nu, nama karya. Ah, sami itu jenengal orang macam paranya, ah kundo bohong nu mayat, ah manusia, manusia manusia nana. Nabi Sallallahu alaihi wasallam tanggal paranya, wajibat. Ayat ke surga itu mau nolak pan. Korupsi ini macam orang ada mayat tuh untuk bunuh macam ni kan. Jangan orang kaya ada macam mai parayaan orang ini. Ayat macam mai itu, ayat jiwa kita seri gaya itu, nama orang kita mencela kan dengan gaya. Jangan orang ini macam parayaan, ayat hal ini seri gaya, ada macam itu. Untuknya bisnis itu nama suruhlah. Semua orang semua parayaan. Macam pun ayat ke mereka itu mau nolak pan. Orang orang itu jangan mereka kanalila orang itu baru ini. Ayat itu surga kritu mandor, mungkin ini dengan orang ke baru. Selatnya mungkin dengan mengundurkan jalan tempat ini dek sejuta rasulullah. Selat itu kurda jalan itu selat orang ke jalan itu,
Ahlus Sunnah tuh jamaah itu niatnya yang ini datang ada yang lama dulu mana vidangal berpisah. Sayyidina Muhammad Rasulullah Sallallahu Alaihi Wasallam tangan. Apa orang tuh jodih kamu? Aatit tar surga tiranu, janda tar neraka tiranu, na kudutu parayan karena orang tuh paranya, jenengan oke orang ada kurcun nanda iprayan parayan itu ada nanda lagi. Aku sombong gitu. Jenengan oke orang ada kurcun mosa mana tuh parayan angil. Ayat mosa ini tuh, adil yadar samshaya bulia. Iyer sanggari. Mahaan ayah sepana ceria pustaka dalam kehidupan kita kritik mai, nama kita kena bertanya. Macam mana yang boleh pakai? Habibah ayah Sayyidina Muhammad Rasulullah. Sallallahu Alaihi Wasallam tangan. Abang tu, sahabat tu nak cuci kena dek surga tu kairan la benda. Surga tu kairia orang orang kanan ngel putih tu. Sopan itu surga perwesan murah payah. Surga kita mau norak pula surga tu kaya orang nak kana nak harga budi dia tu sahabat tu bapak nabi sallallahu alaihi wasallam surga tu kaya orang nak kana budi ni, ah beri nalar mukti kudu aku sahabat tu mukti pay ramah sahdu ayam baca pawa mai tu sahdu ayam sahabi macam ni habib ayah sayyidina Muhammad Rasulullah surga tu kaya orang nak kana budi ni tu, itu tu baru, yang ni ni bandar, muna amat tu idaya sahabi tu ni beri tu. Utanat dengannya sahabat dengan bayangkara mayorit ulkhan dah agiram. Yang dah an, nyanggal ari cegiata, ur selprabati, yana rahsia cegi nanda agiram. Adal dah an dunna kayaan. Utene sejuta Rasulullahi, Rasulullah Lord, samadhan jodich, ah sahabi ura gulitele kecenden, mudah diwasa ada kudi itu. Sahabaran, allah sahabi ura nuskeri kuno, pula nuskeri kuno. Allah sahabi ura nombor kuno, pula nombor kuno Quran dunne. Karya mai, pratiaga mai, amal itu orang mungkin tak ada. Yang dirasa perut, perayaan yang terjadi, yang mohon asal, nihaga betul betul kudi itu, mohon diwasa nihaga betul tamas itu, nihaga surga til karya alaan itu, sejuta Rasulullahi, semua kali, pasalnya mata nihaga perhati cipta. Penyanggal ada cia, tandoor, amal yang nihaga itu tidak lop, ada yang media mana itu, hembar nihaga ada cia, tuan hembar ini nihaga tidak. Ciri aja nihaga. Orang baca nalar muda ni ada manusia lelaki manusia orang berdua cipting dia. Orang baca nalar muda, orang orang ni ada manusia berdua dia. Ini sahabi naya bodi ilah hamba tersulilah. Sallallahu alaihi wasallam. Orang tuan paranya, tiga diwasam ayat kuda kudi itu. Nampak kecegi nama ni peram. Karya maya amalan tu kahana baca cipting dia. Udahnya sejuta nama Rasulullahi. Sallallahu alaihi wasallam. Ayat surat itu kerana apa yang surat itu kerana lagaran. Itu tanya manusia orang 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 berdua cepat dia. Ipa rannya, tiga sanggadi gar, bermakna pada ceria pustaka dengan anu babi ceria, pustaka itu mai kita pergi ke arah kita kan, manusia kan. Air itu tolong air itu ambadi gana, bermakna pada pustaka dengan jangan. Kerumun boleh dia, ada orang perempuan pergi pustaka itu. Ustaz ini anda kerjanya malam dia di sebenarnya Ustaz orang orang perlu Ustaz itu punya prajurit peraya ini orang orang ni ada kalau panggil itu sama tu Ustaz apa kalau panggil itu ah peribadi ini nanti nas tengah tanah bermakna pada ceri Ustaz jenis itu awalnya yang apa sahaja perkara Mahanaya sebab kutub lakta bersih mungkin ada kalau tahu orang jina cerupan muda leh tiap hari tanah barat itu peraya mahan mari cerita beri kimo. Anak-anak itu pun dia bayaran guna guna dia tiap hari kawal tu. Rentet apa esok prime mula pot tanda wapu wapat ayat itu. Dia tiap hari walau itu dari putih renda, berenda, korai itu semua bahagian renda. Percaya bermana pada cerai pesta dengan walat tiada tu, tanda value punya. Jadi perlu kerjikanan ayat mau sami anjing, enak cina nama tu beraya. Tanda value perlu kerjikanan. Mahanaya Sheikh Muhyiddin. Hamidul Qadir Jilani, Fathul Sallallahu Sallam Aziz. Orde jiwa tu lirik anak baju. Tanne ummi da bapa yang anu balap kiri. Abdullahi Sawmai nada itu ni beri. Muhyiddin Sheikh dengan orang nanti le nanti jari kita beri kira ibunya Sawmai yang naik beri kira anu badal. Karena bapa dah anu nanti jari bicara. Karena cepat le bapa apa tadi payah orang ibunya Sawmai yang anu beliau apa ini kuda jiwa cendera orang. Bahumana pada ceri pesan dia anu orang. Kucu raya modal le tanne beliau apa yang anu tanne balap tu nade beliau apa nama iku. Beliau apa maulid itu mai dunno, awrada itu mai narakku mai dunno, adik kandu mandarane bermana perbustadu bala dunno, arang glass beren mat sekolah bayar, arang glass beren sekolah, macam, ustadu ni
സഭത്തിൽ ഇരിക്കുന്ന ഒരാൾ, ഉസ്താദിന്റെ പ്രസംഗം കേൾക്കുന്ന ഒരാൾ, ഉസ്താദിന്റെ വായാണ് കേൾക്കുന്ന ഒരാൾ, ഉസ്താദ് വലിയ വിദ്യാസമ്പന്നാന്നേ തോന്നുള്ളൂ. ഇങ്ങനെ നിരന്തരം ഇരുന്ന് പുസ്തകം വായിക്കുന്ന പരിപാടിയൊന്നും ഉസ്താദിനില്ല. പക്ഷേ രണ്ട് പേപ്പർ, ന്യൂസ് പേപ്പർ രണ്ട് പേപ്പർ ദിവസം ഉസ്താദ്, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ന്യൂസ് പേപ്പർ എല്ലാ ദിവസവും രണ്ട് പേപ്പർ, ഈ ചില സ്വാതന്ത്ര്യ ദിനത്തിന്റെ പിറ്റേന്ന്, അങ്ങനെയുള്ള അവധി ദിവസങ്ങളുടെ പിറ്റേന്ന് പേപ്പർ ഉണ്ടാവില്ലല്ലോ. അന്ന് ഉസ്താൻ രാവിലെ മുതൽ വേദന രേട്ടങ്ങേറാണ്. ദേഷ്യം എന്നൊന്നും നമ്മൾ പറഞ്ഞ ഉസ്താൻ ചെറുതാക്കുന്നില്ല. പേപ്പർ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഭയങ്കര ഇറായിരിക്കും അർത്ഥം. പേപ്പർ വായിക്കും, നമ്മളത് വായിക്കുന്നതായിരിക്കില്ല, ഫുള്ളായിട്ട് വായിക്കും, എ ടു സെഡ് ഇങ്ങനെ വായിക്കും. എന്നിട്ട് നമ്മളെ നാട്ടിലൊക്കെ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അമ്മനാണ് അവിടെ വെച്ചത്, തമാശിക്കുന്നതാണ്. അങ്ങനെ ആ രീതിയിൽ ഉസ്താദ് കാര്യമായിട്ട് വായിക്കാറുള്ളത്, അതിലുള്ള ഒന്ന് എഡിറ്റോറിയൽ സ്ഥിരമായിട്ട്, രണ്ട് പത്രത്തിന്റെ എഡിറ്റോറിയൽ ഞങ്ങളോട് പറയുന്നുണ്ട്, പേപ്പർ കിട്ടിയാൽ ആദ്യം വായിക്കേണ്ടത് എഡിറ്റോറിയലാണ്, മുഖപ്രസംഗമാണ്. രണ്ട് പേപ്പറിന്റെ എന്ന് പറഞ്ഞാൽ പരസ്പര വിരുദ്ധരായ രണ്ട് പേപ്പറുകൾ ഒരു ദിവസം നിങ്ങൾ എഡിറ്റോറിയൽ വായിച്ചാൽ ലോകത്തുള്ള സകല കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് ആധികാരികമായി സംസാരിക്കാൻ പറ്റുന്ന, നിങ്ങൾ സ്പോർട്സ് പേജ് വായിച്ചു പോയിട്ട് കാര്യമില്ല, വായിക്കേണ്ടത് എഡിറ്റോറിയലാണ്. ലോകത്ത് നടക്കുന്ന സംഗതികളെ കുറിച്ച് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നു. നമ്മളൊന്ന് ആറാം ക്ലാസ് വരെ പഠിച്ച ഉസ്താദ് പിന്നീട് തന്റെ ജീവിതം ദർസിലേക്ക് മാറാണ്. തലപ്പെരുമണ്ണയിൽ ദർസിൽ പഠിച്ചിട്ടുണ്ട്, പിന്നെ സ്വന്തം നാടായ കരുമ്പോയിൽ തന്നെയാണ് ദർസിൽ പഠിക്കുന്നത്. വിവിധങ്ങളായ ഉസ്താദുമാർ, അതൊന്നും നമ്മൾ കാര്യമായി പറയേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല. ഏതായാലും ഉസ്താദ് ഏകദേശം 14 വയസ്സ് വരെ സ്വന്തം നാട്ടിൽ നിന്ന് അൽഫിയ ഫത്തുൽമൈൻ റഹീനിന്റെ ഭാഗത്തുന്നത് വരെ സ്വന്തം നാട്ടിൽ നിന്ന് തന്നെയാണ് ഓടി പഠിച്ചത്. സ്വന്തം നാട്ടിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെയുള്ള മുത്തായലിനികൾക്ക് കഞ്ഞി വെച്ചു കൊടുക്കൽ ഉസ്താദായിരുന്നു. കഞ്ഞി വെച്ചു കൊടുക്കും, മുത്തായലിനികൾക്ക് കഞ്ഞി വെച്ചു കൊടുക്കായിരുന്നു ആ പള്ളിയിൽ. അന്നൊക്കെ അങ്ങനെയാണല്ലോ കഞ്ഞി വെച്ചു കൊടുക്കുക, ഉസ്താദായിരുന്നു എന്റെ ചുമതല ഉണ്ടായിരുന്നു. അപ്പൊ ഉസ്താദിന് ഒരു കാര്യം തോന്നി, ഞാനിങ്ങനെ കഞ്ഞി ചൊടുക്കൽ വലിയ കൂടിയിട്ടുള്ള കാര്യമാണ്, പക്ഷെ ഈ കഞ്ഞിയിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ ഒരു നാട്ടുകാരൻ വന്നോ മുത്തായലിനങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യം തലയിലേക്ക് വരും. അപ്പൊ ഓത്തിനത് വിഘാതമാകുമെന്നൊരു തോന്നൽ വന്നപ്പോ, ഓത്തിനത് വിഘാതമാകുമെന്ന് വന്നപ്പോ അദ്ദേഹം ദിവസം മാറാൻ നിങ്ങൾ തന്റെ നാട്ടിൽ തന്നെയുള്ള മർക്കസിലെ പ്രധാന മുദ്രസ്മാരുണ്ടായിരുന്നു ബഹുമാനപ്പെട്ട കെ കെ ഉസ്താദ് കരുമ്പയിൽ ചെറിയ ഉസ്താദ്. അദ്ദേഹം എ പി ഉസ്താദിന്റെ ഷേബന ഉസ്താദിന്റെ മങ്ങാട്ട ദർസിനെ പഠിക്കുന്നത്. അപ്പൊ പറഞ്ഞു നിങ്ങളെ ദർസിക്ക് പോലെയോ ഉസ്താദിന് ഭയങ്കര സന്തോഷമായി. കാരണം അന്ന് കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും അറിയപ്പെട്ട ദർസുകളിൽ ഒന്ന് ബഹുമാനപ്പെട്ട ഷേബന സുൽത്താൻ ഉസ്താദിന്റെ ദർസാണ്. അപ്പൊ ആ ദർസിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ അവിടെ ചെന്ന് നോക്കുമ്പോ ഉസ്താദ് ഉസ്താദിനെ പറയുന്നുണ്ട്, എനിക്ക് 14 വയസ്സൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ചെറിയ കുട്ടിയാണ്, അന്ന് തടിയുണ്ട്, ഇന്നത്തെ തടിയൊന്നും ഇല്ല, ഇങ്ങനെ വളഞ്ഞിട്ട് മെലിഞ്ഞിട്ടൊരു കുട്ടിയാണ്. അപ്പൊ മീസാൻ തുടങ്ങാനാണ് വന്നത് എന്നാണ് ഉസ്താദ് വിചാരിച്ച് സുൽത്താനും വിചാരിച്ചത്. മീസാനുള്ള കുട്ടികളൊന്നും ആ ദർസിൽ എടുക്കുമല്ലോ, അവിടെ മുതിർന്ന കുട്ടികളെ മാത്രമേ എടുക്കുന്നുള്ളൂ, അതുകൊണ്ട് ഇവിടെ ഭക്ഷണത്തിന്റെ സൗകര്യം ഇല്ല എന്ന് പറഞ്ഞ് ഉസ്താദിനെ തൽക്കാലം തിരിച്ച് പറഞ്ഞയച്ചു. ഏതായാലും അക്കൊല്ലം കൂടി ഉസ്താദ് നാട്ടിൽ തന്നെ കിതാബോലി പഠിക്കാം. പിന്നെ അദ്ദേഹം ദർസന്ന് മാറാൻ വേണ്ടിയിട്ട് നടമേൽ പോയി ദർസ് നടത്തുന്ന കുഞ്ഞാലൻകുട്ടി ഉസ്താദിന്റെ ദർസിലേക്ക്. അപ്പൊ ഏതായാലും അങ്ങനെ ഏതായാലും അവിടെ ദർസ് ചേരാൻ വേണ്ടി ചെന്നപ്പോ ആ പള്ളിന്റെ വരാന്തയിൽ ഉണ്ട് ഒരു ആനി കുത്തിയിട്ടുണ്ട്. നല്ല പ്രൗഢിയുള്ള ഒരാളാണ്. വലിയ പിസ്താനെ നേരത്തെ കണ്ടതൊന്നും ചെറിയ പിസ്താന ഓർമ്മയില്ല, ചെറുപ്പല്ലേ. നേരെ ചെന്നു നിങ്ങൾ എന്തിനാ വന്നതെന്ന് വെച്ചു, ഞാൻ ദർസ് ചേരാൻ വന്നാണ്, മങ്ങാട് ദർസ് അറിയാന്ന് വെച്ചു. അപ്പൊ ഉസ്താൻ ആവേ ചെയ്യാം, മങ്ങാട് ദർസ് ഞാൻ ചേരാൻ വരുന്നതിനാണ്ട് എടുത്തില്ല ഉസ്താൻ, എന്നാൽ അടുത്താഴ്ച ആണെന്ന് ചേർന്ന് പറയാം. ഭയങ്കര സന്തോഷമായി. പിന്നെ താഴ്മയിൽ നോക്കിയില്ല, ആ 14-ാമത്തെ വയസ്സിൽ നേരത്തെ ഇവിടെ പറഞ്ഞില്ലേ ഒരു ഉസ്താദിനോട് എങ്ങനെ ആണെന്നുള്ളത്. സത്യത്തിൽ ഉസ്താദിന് വലിയ ഉസ്താദിനോടുള്ള അതപ്പ്, എന്നോട് വലിയ ഉസ്താദ് വിളിച്ചാൻ പറഞ്ഞത് പൊതുജനങ്ങൾക്ക് പ്രവർത്തകർ ഉസ്താദിന്റെ ജീവിതത്തിൽ നിന്ന് ഉപകാരപ്പെടുന്ന കുറച്ച് സാധനങ്ങൾ പറഞ്ഞെടുക്കണം എന്നുള്ളതാണ്. അതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നേരത്തെ അമ്പാട് ഉസ്താദ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഒരു ഗുരുവിന്റെ മുന്നിൽ നമ്മൾക്ക് നഷ്ടപ്പെട്ടുപോയ സാധനം എന്താ? അദബ് എന്ന് പറയുന്ന സാധനം നിസ്ഫുൽ ഇൽമി അൽ അദബ് എന്ന മഹത്വക്കളൊക്കെ പഠിപ്പിച്ചത്. ഇൽമ എന്ന് പറഞ്ഞാൽ കുറെ കിതാബ് ഓതി പഠിക്കാറല്ലേ, കിതാബ് ഇപ്പൊ ഇൽമ എന്ന് പറഞ്ഞ സാധനം നെറ്റൊക്കെ കിട്ടാത്തൊരു സാധനമില്ല. ഒരു ഉസ്താദിനെ ആദരിച്ച് ബഹുമാനിച്ച് ബഹുമാനപ്പെട്ട ഖ്വാജാ മൊയിനുദ്ദീൻ ചിസ്തി അജ്മീരി, അദ്ദേഹത്തിന് ഉന്നതമായ സ്ഥാനം ലഭിക്കാനുള്ള കാരണം ഉസ്മാൻ അൽ ഹാറൂനി എന്ന് പറയുന്ന തന്റെ ഗുരുവര്യന്റെ കൂടെ എത്ര വർഷമാണ് അദ്ദേഹം കൂടിയത്, യാതൊരു ഇഖ്തിലാഫും ഇല്ലാതെ അങ്ങ് സമർപ്പിച്ചു. ആ സമർപ്പണമാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന ചെറിയത്തി ഉസ്താദിൽ സുൽത്താനുൽ ഉലമയോട് നമ്മൾ കാണുന്നത്. അവിടെ നിന്നോട്ട് കിതാബ് ഓതി, പിന്നെ എല്ലാ കിതാബ് ഉസ്താദ് ഓതിയത് രസം കേൾക്കണം. എന്നോട് വ്യക്തിയത് ഞാൻ കണ്ണൂർ ജില്ലയിലൊക്കെ ഉസ്താദ് പറഞ്ഞു,
ഞാൻ ചെറിയ പുസ്തകം എടുത്താൽ നോക്കുന്നു പറഞ്ഞു. അപ്പൊ ഞാൻ ചെറിയപ്പിക്ക് നല്ലോണം കിത്താബ് കിട്ടും, വലിയപ്പിക്ക് അങ്ങനെ കിത്താബ് കിട്ടൂല. കാരണം നല്ലൊരു സംഘാടകനാണ് ഞാൻ. അനുസ്താതെ ചെറിയപ്പിക്ക് കിത്താബൊക്കെ ഓതി വലിയ പുസ്തകം എടുത്തുന്നില്ല എന്ന് വെച്ചു. പിന്നെ അയാളൊന്നും മിണ്ടിയില്ല. അത് അങ്ങനെ ഒരു പ്രചാരണം നടത്തുന്നുണ്ട്, വലിയ പുസ്താദ് പോലൊരു സംഘാടകനാണ്, ഇരുന്നില്ല ആണത്. ഉസ്താദിന്റെ അഴിമു നമ്മളെല്ലാവരും നന്നായി അനുഭവിച്ചവരും അറിയുന്നവരാണ്. ഉസ്താദിന്റെ അഴിമിനോട് തുല്യം നിൽക്കുന്ന അഴിമുള്ള ഒരു ആര്യം ഇന്ന് ലോകത്തുണ്ടോ എന്നുള്ളത് പഠിക്കേണ്ട വിഷയമാണ്. കാരണം ലോകത്തുള്ള സകല ആലിംഗങ്ങളും സുൽത്താനുള്ളുരമയ ഷെയ്ഖായി കിട്ടാൻ, അവിടുത്തെ ഒരു ശിഷ്യത്വം കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുന്നു അങ്ങോട്ടും ഉണ്ടാവുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ കിതാബും പിന്നീട് ഓതുന്നത് ബഹുമാനപ്പെട്ട ചെറിയ പിസ്താദ് വലിയ പിസ്താദിന്റെ അടുത്തു നിന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അവരെ നമ്മയും അല്ലാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകളുടെ പൊരുത്തം കിട്ടി എന്നുള്ളതാണ് ചെറിയ പിസ്താദിനെ ഇത്രയും വലിയ ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തിച്ചത് എന്ന് നമ്മൾക്ക് ബോധ്യപ്പെടും. കാരണം ചെറിയ പിസ്താദിനെ എപ്പോഴും പറയാറുണ്ട്, ഉസ്താദിന്റെ എല്ലാ കാര്യങ്ങളും സുൽത്താനുൽ ഉലമയാണ് ചെയ്തു കൊടുത്തത് എന്നുള്ളത്. ഒന്ന്, കാന്തപുരത്താണ് ഉസ്താദ് അവസാനമായി വലിയ പിസ്താദ് ദർസ് പഠിക്കുന്നത്. മങ്ങാട്ടിൽ നിന്നും കോണിക്കൽ നിന്നും ദർസ് കഴിഞ്ഞ ശേഷം പിന്നെ കാന്തപുരത്താണ് പഠിക്കുന്നത്. കാന്തപുരത്ത് നിന്ന് ദർസ് കഴിഞ്ഞ് വെല്ലൂർ ബാക്കിയാത്ത് സാലിയാത്തിലേക്ക് പോകുന്ന സമയത്ത് തലേ ദിവസം ഉസ്താദിന്റെ കരുമ്പോയുള്ള വീട്ടിൽ വന്ന് വലിയ ഉസ്താദ് താമസിക്കാം. അന്ന് അവർക്ക് കിതാബോധി കൊടുത്തു എന്നാ പറയുന്നത് അന്ന് രാത്രി. എന്നിട്ട് പിറ്റേന്ന് തന്റെ പ്രിയപ്പെട്ട ശിഷ്യനെ യാത്രയാക്കുകയാണ് വെല്ലൂരിലേക്ക്. വെല്ലൂരിൽ എത്തിയ ശേഷം ഇടക്കിടക്ക് കത്തയച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വിവരങ്ങൾ അന്വേഷിക്കുകയും കാര്യങ്ങൾ പരസ്പരം ചോദിക്കുകയും വിഷയങ്ങളൊക്കെ കൃത്യമായി എട്ടപ്പെടുകയും ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇനി അവിടെ പഠനം കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് വന്നപ്പോഴോ, പഠനം കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു വന്നപ്പോ തന്റെ ശിഷ്യനെ തന്റെ തൊട്ടടുത്ത് തന്റെ കൂടെ തന്നെ തന്റെ അസിസ്റ്റന്റ് ആയിട്ട് തന്റെ ദർസിൽ താനി മുദരിസായിട്ട് ഉസ്താദിനെ ചേർക്കുക. അത് കഴിഞ്ഞ് കല്യാണപ്രായമായ ഉസ്താദ് എന്ന് പറഞ്ഞാല് വളരെ പാവപ്പെട്ട കുടുംബത്തിലാണ് ചെറിയ ഉസ്താദ് ജനിച്ചിട്ടുള്ളത്. അതോടൊപ്പം ഉപ്പ മരിക്കും കൂടി ചെയ്തപ്പോ പിന്നെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ വഴിയും മുട്ടി. എന്നാൽ ഉസ്താദ് ഇങ്ങനെ വളർന്നിങ്ങനെ വരുന്ന കണ്ടപ്പോ കരുമ്പോയിലുള്ള ഏറ്റവും വലിയ സമ്പന്നനായ ഒരു ആചാര്യ വന്നിട്ട് ഉസ്താദിന്റെ ഉമ്മനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ മോനെ എന്റെ മോളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചൂടെ. അമ്മാനെ സ്വപ്നം കണ്ടതാന്ന് ആലോചിച്ചു. അമ്മാനെ ചെറിയ ഉസ്താദ് അമ്മാനെ ചിന്തിക്കുന്ന സ്വപ്നമാണ്. കാരണം ഒരിക്കലും സ്വപ്നം കാണാൻ പോലും കഴിയാത്ത അത്രയും വലിയൊരു സൗഭാഗ്യം മുന്നിൽ വന്നിട്ടുന്നത്. നിങ്ങളെന്തായി പറയുന്നത്, നന്നായി ഒന്ന് അടുപ്പ് പുകയാത്തൊരു വീടാണ് ഞങ്ങളെ വീട്. ഇവിടെ നിങ്ങളെ മോള് വന്നാൽ എന്തോ സമ്പത്ത് അള്ള തരുന്നതാണ്, അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇൽമുള്ള ഒരാളെ കിട്ടിയാ മതിയും. അങ്ങനെ അവസാനം അവർക്ക് ബോധ്യപ്പെട്ടു, ഈ ഷേഖുന കാന്തപുര ഉസ്താദിനെ എടുത്തു പോയാല് ചെറിയ ഉസ്താദിനെ ഭർത്താവായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ ആ വാപ്പ ഉസ്താദിനോട് പോയി അവരൊക്കെ തങ്ങളോട് സംസാരിച്ച് അങ്ങനെ രണ്ടാളും കൂടി സംസാരിച്ച് ഉസ്താദ് പറയുന്നത്, അന്ന് വലിയ കുടുംബങ്ങൾക്കൊക്കെ മഹർ കൊടുക്കാറുള്ളത് 35 രൂപയത്രേ, 35 രൂപ. എന്നാൽ ബഹുമാനപ്പെട്ട ഷേഖുന ചെറിയ പിസ്താദിന് മഹർ കൊടുക്കാൻ വേണ്ടി പൈസ കൊടുത്തത് ഏപ്പിസ്താദാണ്, 250 രൂപ. എന്റെ ശിഷ്യൻ ആ മുതലാളിമാരൊന്ന് ചെറുതായി പോകരുതെന്ന നിർബന്ധം കൊണ്ട് 250 രൂപ മഹറായിട്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വലിയ പിസ്താദ് സുൽത്താനുള്ള തന്റെ കയ്യിൽ നിന്നെടുത്തു കൊടുത്തു എന്ന് മാത്രമല്ല, ബഹുമാനപ്പെട്ട അവയലത്തെ സയ്യിദ് അവർകളുടെ സാന്നിധ്യത്തിൽ വെച്ച് ഷേഖുന സുൽത്താനുള്ള കാന്തപുരസ്ഥാനെ നിക്കായി ചെയ്തിട്ട് എന്ന് മാത്രമല്ല, ആ പുതിയാപ്പടന്റെ കൂടെ ഭാര്യ വീട്ടിലേക്ക് സുൽത്താനുലമ കൂടെ പോയിരുന്നു എന്ന് കൂടി അറിയുമ്പോ ഈ ശിഷ്യനോടുള്ള മഹബത്ത് എത്രയായിരിക്കും നിനക്കറിയോ. ഉസ്താദ് വഫാത്തായി. ഉസ്താദ് വഫാത്തായ സമയത്ത് ശേഖന വല്ലാത്തൊരു അവസ്ഥയിലാണല്ലോ, വിവരം അറിയുന്നില്ല. കുറെ ദിവസങ്ങൾക്ക് ശേഷമാണ് അക്കിം ഉസ്താന മോനെ ഹാമിദ് എന്നിട്ട് പറയുന്നത്, ഷെയ്ഖ് എ പി മുഹമ്മദ് മുസ്ലിയാർ കദിന്ത തലയില റഹ്മത്തില്ല എന്ന് ഉസ്താന് ഖബറും പുറത്ത് പോകണം. അങ്ങനെ ചെറിയ പിസ്താദിന്റെ കബറിന്റെ അടുത്ത് നിന്നിട്ട് കണ്ണുനീരൊക്കെ കരഞ്ഞിട്ട് ഉസ്താദ് പറഞ്ഞ വത്താണ്ട്, മൈമയിലേ കൃത്യനോട് എന്തൊക്കെ പറയാണ്ടാവൂലേ, കേട്ട് നിൽക്കുന്നവന്റെ കൽബ് പൊട്ടിപ്പോകുന്ന, കണ്ണ് നിറഞ്ഞു പോകുന്ന, കബർ പൊട്ടിപ്പിടരുമോ എന്ന് പേടിക്കുന്ന വല്ലാത്തൊരു വത്താനാണ്, മൈമയിലേ എന്നോട് എന്തൊക്കെ പറയാണ്ടാവൂലേ. കാരണം ഉസ്താദിന്റെ പകരക്കാരനായി എന്ന് നേരത്തെ അവിടെ പറയപ്പെടുന്ന ഒരു സംഭവം ഉണ്ട്. ഞാൻ അതിലേക്ക് വിശാലയിൽ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പറയുന്നത് ബഹുമാനപ്പെട്ട ഉസ്താദുമായിട്ടുള്ള അഭേദ്യമായ ബന്ധം. എല്ലാ വിഷയത്തിലും ഉസ്താദ് എത്രത്തോളം ഒരു ശിഷ്യനെ കുറിച്ച് ഏത് ശിഷ്യൻ ആര്
പതിനായിര കണക്കിന് പ്രഗത്ഭരായ ആലിമീങ്ങൾ ശിഷ്യന്മാരായിട്ടുള്ള സുൽത്താനുലമ പറയുന്നത് ഞാൻ എൻ്റെ പിൻഗാമിയായി കണ്ടത് മയമൈലിയാരെന്ന് എനിക്ക് പറയരുത്, മുഹമ്മദ് മുസ്ലിയാരെന്ന് പറയും, മയമൈലിയാരെന്ന് പറയും, മയമൈലിയാരേനി ഞാൻ എൻ്റെ ഏറ്റവും പിൻഗാമിയായി കണ്ടത് എന്ന് ഉസ്താദ് പറയുന്നിടത്ത് എത്രയായിരിക്കും ആ ഒരു ശിഷ്യനോട് കൊടുത്തിരിക്കുന്ന മഹബത്തിന്റെ ആഴങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇതിനപ്പുറം ഒരു ശിഷ്യന് എന്താ കിട്ടാനുള്ളത്? കാരണം ജനങ്ങളും അത് ഏറ്റെടുത്തൊരു സംഭവമായിരുന്നു. എപിസ്താദ് വരാമെന്ന് ഏറ്റൊരു സ്ഥലത്ത് ഒരു പൊതുസമ്മേളനത്തിന്, ഇപ്പോ എറണാകുളത്ത് വലിയ സമ്മേളനം നടക്കാറുണ്ട് റുബർസുൽ സംഗമം, ആ സമ്മേളനത്തിലേക്ക് ഷെയ്ഖുനാക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ചെറിയ പിസ്താദ് വന്നാൽ ആർക്കും ഒരു പ്രയാസമില്ല, 100% സമ്മതമാണ്, സന്തോഷമാണ്. ഒരു നിക്കാഹിന്റെ പരിപാടിക്ക് വലിയൊരു മുതലാളി അല്ലെ ഒരു പാവപ്പെട്ട ഒരാൾ ഉസ്താദിനെ വിളിച്ചു, ഉസ്താദിന് പോകാൻ കഴിഞ്ഞില്ല, ചെറിയ പിസ്താദ് പോയാൽ മതി, ആർക്കും പ്രശ്നമില്ല. ഒരു പള്ളി ഉദ്ഘാടനത്തിന് ചെറിയ പിസ്താദ് പോയാൽ പിന്നെ ആർക്കും പ്രയാസമില്ല. മർക്കസിൽ നടക്കുന്ന ബുഹാരി സബക്ക്, അത് വല്ലാത്തൊരു സബക്കാണ് നമുക്ക് അറിയുന്നതാണ്, ആ സബക്കിന് ശൈഖുന ഇല്ലെങ്കിൽ മറ്റാര് ക്ലാസ് എടുത്താലും ആ ക്ലാസ്സിൽ ജനങ്ങൾ അല്ലെ വിദ്യാർത്ഥികൾ സന്തുഷ്ടരല്ല, സംതൃപ്തരല്ല. എന്നാൽ ബഹുമാനപ്പെട്ട ചെറിയ പിസ്താദ് ക്ലാസ് എടുക്കുകയാണെങ്കിൽ 100% മുഴുവൻ ആളുകളും അതിൽ സംതൃപ്തരാകുന്നു എന്ന് പറയുന്നിടത്ത് ആ ഒരു ബഹുമാനത്തിന്റെ ആ ഒരു ആദരവിന്റെ ഒരു ചില അടയാളങ്ങൾ നമ്മൾക്ക് കാണാൻ പറ്റും. ഇപ്പോ ചിലപ്പോ ഉസ്താദ് എന്തെങ്കിലും അത്യാവശ്യത്തിനാണ് മർക്കസിൽ നിന്ന് ശൈഖുന ചെറിയ പിസ്താദിനെ ഫോണിൽ വിളിക്കും, സബക്കിനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഫോൺ, സബക്കിന്റെ ഇടയിൽ ആര് ഫോൺ വിളിച്ചാൽ ഉസ്താദ് ഫോൺ എടുക്കില്ല, സബക്കിന്റെ ഇടയിൽ ഫോൺ വന്നാല് ഫോൺ ഇങ്ങനെ അടിയുന്നുണ്ടാവും, ആ ഭാഗം ഇല്ല. പക്ഷേ ഫോണ് കുട്ടികളാരെങ്കിലും എടുത്തിട്ട് ആരാൻ ചോദിച്ച് എപിസ്താദാന്ന് പറഞ്ഞാൽ പിന്നെ ഉസ്താദ് ഇപ്പൊട്ടൂല, ചാടി എഴുന്നേൽക്കും. ഇരുന്നു കൊണ്ട് ഒരിക്കൽ പോലും വലിയ എപിസ്താദിനോട് ഫോണിൽ സംസാരിച്ചിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. ഞാൻ കണ്ടിടത്തോളം എപിസ്താദാണ് ഫോൺ വിളിക്കാനുണ്ടാകും, അപ്പൊ എഴുന്നേറ്റ് നിന്നിട്ട്. ഈ ബഹുമാനം എന്ന് പറയുന്ന സാധനം കാണുമ്പോൾ മടുപ്പ് തേച്ചിട്ട് കാണിക്കുന്ന ജാടകളല്ല, മറിച്ച് ബഹുമാനം വരേണ്ടത് ഉള്ളിൻ്റെ ഉള്ളുന്ന, അത് മുന്നിലുണ്ടെങ്കിലും മുന്നിലില്ലെങ്കിലും ആ ഒരു അതാണ് ബഹുമാനപ്പെട്ട ചെറിയ പിസ്താദിനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. ആ ഒരു സംഭവം നമുക്ക് ബോധ്യപ്പെടും. ഉസ്താദിന്റെ അരിയിലേക്ക് വീട്ടിലേക്ക് ഞാൻ കാന്തപുരത്ത് തോന്നും ഉസ്താദിന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നു രാത്രി ചില സമയങ്ങളിൽ. ചിലപ്പോൾ ചെറിയ പിസ്താദ് എന്തെങ്കിലും ആവശ്യങ്ങൾ അവിടെ വരികയാണെങ്കിൽ കയ്യിൽ വാച്ച് ഉണ്ടെങ്കിൽ ആ വാച്ച് ശിഷ്യന്മാരെ കയ്യിലേക്ക് അയച്ചു കൊടുക്കും, നല്ലോണം തലയൊക്കെ കിട്ടിയായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കി പാകും, നന്നായി വെച്ചിന മുട്ടായിരുന്നു ആദ്യമൊക്കെ. പിന്നെ പരിപാടി എന്നാൽ നന്നായി ബ്രഷ് ചെയ്ത് വായ ശുദ്ധിയാക്കിയതിന് ശേഷം മാത്രമേ ഒരു ഗുരുവിൻ്റെ മുന്നിലേക്ക്, ഒരു ഉസ്താദിൻ്റെ മുന്നിലേക്ക് എങ്ങനെയാണ് ഒരു ശിഷ്യൻ പോകേണ്ടത് എന്ന് ശിഷ്യന്മാർക്ക് പകർന്നു നൽകുകയാണോ എന്നറിയില്ല. ഏതായാലും ഉസ്താദ് അത്രയും ബഹുമാനത്തോടു കൂടി എന്നിട്ട് ചെന്നിങ്ങനെ നിൽക്കും. ഏത് ഈ അടുത്തും ഏകദേശം 10-72 വയസ്സുള്ളപ്പോഴാണ് ചെറിയ പിസ്താദ് വഫാത്താകുന്നതെങ്കിൽ ആ പ്രായത്തിലും ശൈഖുനാന്റെ മുന്നിലേക്ക് അങ്ങോട്ട് ചെന്നാല് ഒരു ചെറിയ മുത്തായിലും ആദ്യമായൊരു ഗുരുവിന് മുമ്പിൽ വന്നതുപോലെ പോയി ഇങ്ങനെ നിൽക്കും. ഇരിക്കുന്ന 2-3 വട്ടം പറഞ്ഞാലല്ലാതെ ഉസ്താദിന്റെ മുമ്പിൽ പോയിട്ട് ഇരിക്കൂല. ഈ ഒരു ആദരവിൽ നിന്ന്, ഈ ഒരു ബഹുമാനത്തിൽ നിന്നാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർ അള്ളാഹു തആല ഇത്രയും വലിയ ഉന്നതിയിലേക്ക് ഉയർത്തിയത്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർക്ക് ഏറ്റവും അവിടുത്തെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് അവിടുത്തെ തവാളു വിനയം, മൻ തവാളാ റഫഅഹുല്ലാ, ആരെങ്കിലും താന്നുകൊടുത്താൽ ഒന്നും സംഭവിക്കാനില്ല, അള്ളാഹ് അങ്ങോട്ട് പൊക്കിക്കോളും. മൻ തക്കബ്ബറ, ഞാൻ കുഴപ്പമില്ല എന്നീ ചൊല്ലിയാൽ അള്ളാഹുവിനെ അടിച്ച് താഴ്ത്തി കളയുമെന്ന് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി. ഇബാദുർ റഹ്മാൻ, ഞാൻ അള്ളാഹിന്റെ അടിമ എന്നൊക്കെ പറയുന്നെങ്കിലും റഹ്മാനായ അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമ, അല്ലദീനെ യംശൂന അലല്ലർദി ഹൗന, വിനയാന്വിതരായി വളരെ, അവർ നടക്കുന്ന ഭൂമി അറിയില്ല എന്നൊക്കെ വളരെ വിനയാന്വിതരായി ജീവിക്കുന്ന മനുഷ്യന്മാർ, ആ രീതിയിലുള്ള തിൽക്കദ്ദാർ നജ്അലുഹ ലില്ലദീന ലാ യുരീദുന ഉലുവൻ, ഈ ഭൂമിയിൽ എനിക്ക് വലുതാവണം, എനിക്ക് വലിയ ആളാവണമെന്ന ചിന്തയില്ലാതെ നടക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ് പരലോകത്തുള്ള അനുഗ്രഹങ്ങൾ അള്ളാഹു തആല സംവിധാനിച്ചു വെച്ചത് എന്ന് വിശുദ്ധമായ ഖുർആനിൽ പറയാം. നിങ്ങൾ ആലോചിച്ച് നോക്കി, ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ വലിയ സ്ഥാനം. 1969 താലൂക്ക് SSFന്റെ പ്രസിഡന്റ് ആയിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് സംഘടനാ പ്രവർത്തനത്തിലേക്ക് വന്നാൽ ഇൽമ് കുറഞ്ഞു എന്ന് ചില ആളുകൾക്ക് ധാരണ ഉണ്ട്. നമ്മളെ മക്കളെ സംഘടനാ പ്രവർത്തനത്തിന് വിടണ്ട, സംഘടനാ പ്രവർത്തനം കൊണ്ട് ഒരാളെയും കുറഞ്ഞൂല.
Karena Umar pada ceria pistol air itu tuh ada arwah tiom badil, bodi kode tahu ke anus cici kamar cerita, anggana audio kamar ini dia kan jaring kalau tidur ya, enak anus tahu ke SS pindah presiden dari marit under, kode bodi si raja itu baru yang nasab ada teri, ya pistol urgan cerita peribadi itu, anggana jenengan peribadi ini kecuali kamar ini kalter Abdul Qadir Musliyar itu kode, boy itu umar pada ceria pistol air itu mana ustadu paripari anus menikah undai itu. Nggak asal punya lesan, tapi nyam kalian udah nanti tuh boleh dalam baris tadi. Nggak ke baik cuma ini putih cuma boleh. Ada lah, nyam kan nanti tuh boleh tanya. Anak kalau cengit cerita ini, ustaz pada pergi abimana tuh lori parayaan itu. Rende dawana SYS sende jilidnya pesan dari itu jadi ustaz. Rende dawana SYS sende jilidnya pesan dari itu. Pinjir musyawarah ini ikuti. Pinjir musyawarah ini pinnya sekretari emar, samasta ini sekretari emar. Ada yang rumput itu Kerala itu lah, riyep perundang perwasa. Orang band pendidikan mana itu ustad? Ni ranya ahli. Ed misiam berutar. Ustad ini dia ilmunya kurcuma jadi India. Nampol ke bahaya sambab pinnya sunnatnya mereka itu benda pada misiam berani jadi nampol ni ada lagi. Fikuh itu bandar pada bisian berayaan yang gelir, nalar berikan orang. Akidah itu bandar pada bisian berayaan yang gelir, baru orang. Sangkarnya kelasnya berikan yang nalar berikan orang. Percaya, ini adalah ajaran bodi percaya orang ada berikan orang bernal, anginnya nama kamar berdiri ayam mau fikuh orang orang ada cerca, ini pada bukti orang cerca, fikuh ini cerca bisian berayaan gelir, bangi ayat ada berikan orang. Ini adalah istiasa yang tawasul mai bandar pada ajar bisian orang. Mankaraya lo, sunnat jamaah itu deh, cuma lihat nairta orang paranjo kotapan sambada guru cie, sebuna sultan manis meri ke nende. Nyalah ini visi yang ngote parani, ah visi yang paranjo turun, backward tiernya ngopo bolte nengko, ah page ala kitab itu jam umpelnya ngomu dongatin daw. Main milian daw, buku itu enda, kitab itu enda umpelnya ngomu dongatin daw. Inu parana, atre ni ranya pandi deh. Beriya ayam, beriya waril, uripod pandi deh mara deh guru beriya. Ah, bahuman yang pertama ustadz abang kita, wajib ini program boleh otoritas beri cahaya baru. Kode kode jilidnya, SYS ini presiden maju orang Munir Saidi, orang kita ini seperti kita nanti. Ada yang Saidi ini pergi ke mana sama itu, Saidi ini beri pariwara ke ustadz beri. Ustadz beri cahaya mana? Abang ada lah, MS ustadz, perdana perut ustadz malu baru ini nanti. Ninggalin pinel, trainnya ringnya ada ustadz baru otoritas beri kian. Orang kilo orang cebur kita kahar lucu orang mana? Angin ada ayam, ide ham bandu, bandu banyak benda. Ustadznya kuri, kuri kuri boy, kuri kuri trying gaya ri. Abang udah yang ni udah ntar ni ustadz lalu orang cebur kiam. Orang cebur ustadz, orang orang cebur kiam macam mana? Nampu kahar lucu kiam mana? Aino kau tu ada payasa orang. Orang cebur cama ni, orang ni orang cebur cak kiam ustadz cipta itu orang nurban deh cip masalah berciptaan. Otor cewa ki kahar ni keti itu, hamot unda, hamot ina saban tu le kahar ni keti, aki kurtun bagaiin bo. Ii kahar agat tertil jiwikirna, nammala polota, ninggal le kai ni syarat garna, emile kai kora. Na enna polota kahar le galu, yatra patikyan ni dier bisyer dilem. Matru ella, bohumane patos tada bagai galu, berliya icha galu, jumaya galu nyai. Beliau itu leh Jumaat kahaja perambili Jumaat garinnya ale ustadz abang garal pinah tirice retailer ke boga mandi yaitu orang kiri civil station garut tu boitan kesa kisah bus gila, aneh kiri leh ni pal tu boitan, abah kahaja perambili leh ayat kiri leh ada garal, ngan ustadz ni ngan arwani ngan maki tu orang jujur lah, ustadz ni ngan ada kita orang orang, na cycle garut ngan ustadz orang. Kodewali, abah tu kaya bike ni orang ni beranak cycle, emperan arti leh cycle orang ni macam jauhkan sana. Enam orang ada cycle, cycle. Ia terkara dekat tu pernah ustadz sama dikira, nere macam tu, bike itu sama dengan cycle itu sama dengan cycle. Ustadz markasil muda di saya first time itu, ini, saya bike lah ini, jatuh yang agak ramu dia itu. Ia teriyo pravisham, abang tu bike ni model, orang pinnya, iron ni spender ni model, gaya tu ustadz yang bike lah, kita buat terpendam.
Mada peyinna samayathu bandi side aakkalle bandi mada kollore nu choichaal mada namakku kollan illa nu choichu mada namakku kollan alku kollan vendiyade maathi nokki prashnam illa njan parambu mada kollana aalana paray niravadi thavana ustad namada arthi koduthunde ningal aalochichu nokki ustad avargalude aa oru avasthana car ustadine edu car venengilum vaangi kodukkan ishtam polam muhibbinalaya aalukalundu sanghadana pravarthakarundu നാട്ടുകാരുണ്ട് കാരപ്പറമ്പുകാർ തങ്ങളുടെ വർഷങ്ങളോളമായിട്ടുള്ള ഖതീബിന് എന്തെങ്കിലും ഒന്ന് കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുക പക്ഷേ ഒരാളുടെ മിന്നത്തും ഒരാളുടെ അത്തരം സംഗതികളും ആഗ്രഹിക്കാതെ ജീവിച്ച ഉസ്താദ് താൻ സ്വന്തം ബസ്സിൽ കയറിയിട്ട് യാത്ര ചെയ്യുക ഇപ്പോഴും ഉസ്താദിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് തന്നെ വരുന്ന ചിത്രം ഒരു മറ്റേ വളഞ്ഞ കാലുള്ള കൊടയും പിടിച്ചിട്ട് കുട്ടികൾ മുത്തായിലിംഗങ്ങൾക്കിടയിൽ സ്കൂൾ കുട്ടികൾക്കിടയിൽ കുന്നമംഗലത്തോ അല്ലെ മർക്കസിന്റെ താഴെയുള്ള ബസ്സിന്റെ അവിടെ ബസ് സ്റ്റോപ്പിൽ ബസ്സിന് കാത്തിരിക്കുന്ന ആ ഉസ്താദിന്റെ ചിത്രം നിങ്ങളുടെ മനസ്സിലേക്ക് തന്നെ വരുന്നുണ്ടാവും അള്ളാഹു തആല ഉസ്താദിന്റെ ദർജ ഏറ്റുകൊടുക്കട്ടെ നിങ്ങൾക്ക് അറിയോ വയറു കഴിഞ്ഞ് തിരിച്ചു വരുന്ന ഉസ്താദ് കാന്തപുരത്താണ് ദർസ് വയറ് ഒരു പക്ഷേ കണ്ണൂരാണ് അതല്ലെങ്കിൽ മറ്റെവിടാണ് വയറ് കഴിഞ്ഞാൽ ഉസ്താദ് നേരെ ഏതെങ്കിലും ഒരു ബസ് ഉള്ളിടത്ത് ഉസ്താദിന് എത്തിച്ചു കൊടുത്താൽ മതി കെ എസ് ആർ ടി സി ബസ് ആവട്ടെ പ്രൈവറ്റ് ബസ് ആവട്ടെ ആ ബസ് ഉള്ള സ്ഥലത്തേക്ക് ഉസ്താദിന് എത്തിച്ചു കൊടുത്താൽ ഉസ്താദ് നേരെ ബസ് കയറും ബസ് കയറിയിട്ട് എന്താ ചെയ്യാറോ കോഴിക്കോട് വന്നിട്ട് ബസ് പിന്നെ ബസ് സ്റ്റാൻഡിൽ കയറും കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡിൽ കയറണം എന്നിട്ട് ചിലപ്പോൾ ഒരു മാതൃഭൂമി പേപ്പർ വാങ്ങും അല്ലെങ്കിൽ ഒരു മനോരമ പേപ്പർ വാങ്ങും അല്ലെങ്കിൽ കിട്ടുന്ന ഒരു പേപ്പർ ആ പേപ്പർ അവിടെ വിരിച്ച് കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡിൽ കിടന്നുറങ്ങുന്നു സമസ്തയുടെ സെക്രട്ടറി ഒരു പ്രശ്നമില്ല പിറ്റേന്ന് സബക്ക് ഉടങ്ങിയാ പറയും ഞാൻ ഇന്നലെ എടാ ഉറങ്ങി പറയും മാതൃഭൂമി കാണാൻ ഉറങ്ങിയാണ് എന്റെ മനോരമ കാണുന്ന ഞാൻ ഉറങ്ങിയത് മാതൃഭൂമി മനോരമ എന്ന് പറഞ്ഞാല് അതിന്റെ ഓഫീസ് കയറി കടന്നതല്ല കേൾക്കുന്ന വിചാരിക്കാൻ എന്റെ ഓഫീസ് അല്ലാതെ പരിചയക്കാരുണ്ട് അവിടെ കയറി കടന്നതാണ് അത് വിരിച്ച് നിലത്ത് കിടക്കുകയാണ് ചിലപ്പോ സ്ഥലം ചെയ്യുന്ന പണി എന്താ പറയുക നമ്മള് ശരിക്കും ഉൾക്കൊള്ളേണ്ട ഒരു വയലിന് പോയിട്ട് കാറിൽ തെരച്ച തിരിച്ചിറക്കി തന്നിട്ടില്ലെങ്കിൽ സംഘാടകരോട് ദേഷ്യം പിടിക്കുന്ന അല്ലെങ്കിൽ കാറിന് പൈസ കിട്ടിയ തേങ്ങിട്ടില്ലെങ്കിൽ ഉള്ളിലെങ്കിലും ഈറ കയറുന്ന ഈ ഒരു പുതിയ ലോകത്ത് അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് സ്ഥലം നേരെ വന്നിട്ട് പിന്നെ താമരശ്ശേരിയിൽ ബസ് ഇറങ്ങും വയനാട് ബസ് കയറിയിട്ട് താമരശ്ശേരി ചുങ്കത്തിന്റെയും താമരശ്ശേരിയുടെ ഇടയിൽ കെടവൂരി എന്ന് പറയുന്ന സ്ഥലമുണ്ട് കെടവൂരി പള്ളി ഇടത്തോട്ട് നിങ്ങൾ കാണാൻ ഒരു കുഴിയിലേക്ക് ഇങ്ങനെ ഇറങ്ങി പോയിട്ടുള്ള വലിയ പള്ളിയാണ് മഹല്ല് പള്ളിയാണ് ഒരുപാട് വീടുകളുടെ വലിയൊരു മഹല്ല് പള്ളിയാണ് ആ പള്ളിയിലെ ഉസ്താദ് ചെന്ന് എന്താ ചെയ്യാറ് ആ പള്ളിയുടെ വാതിൽ ഒന്ന് പൊട്ടിയാൽ അവിടുത്തെ മുക്രിയാവട്ടെ മുഅദ്ദിനാവട്ടെ അല്ലെങ്കിൽ ഉസ്താദ് ആവട്ടെ വാതിൽ തുറന്ന് അവിടുത്തെ റൂമ് തുറന്ന് ഉസ്താദിന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും പക്ഷേ ഉസ്താദ് ചെയ്യണ്ട അവിടെ ചെന്നിട്ട് കാര്യങ്ങള് നേരെ ആ വരാന്തയിലേക്ക് അങ്ങോട്ട് കയറിയിട്ട് അവിടെയുള്ള പടിന്റെ മുകളിൽ തന്റെ ഓയിൽ കഴിച്ച് തലയകട്ട അയച്ചിട്ട് അത് തലയണയാക്കി വെച്ച് തന്റെ ഷർട്ടൊക്കെ അയച്ച് ഒരു മൂലയിൽ വെച്ചിട്ട് ആ പനിയനെ ഇട്ടിട്ട് അവിടെ നിന്ന് കടന്നു തുടങ്ങി സുബീന്റെ സമയമാകുമ്പോ തഹജ്ജുദിന്റെ സമയമാകുമ്പോ ആ തഹജ്ജുദിന്റെ ടൈം ആയി കഴിഞ്ഞാൽ ആ പിന്നെ പള്ളിയിലെ മുഅദ്ദിനെ ഉസ്താദ് എണീച്ച് വാതിൽ നോക്കുമ്പോ പുറത്തുണ്ടാകും ആരോ ഒരാൾ കടക്കുക ലൈറ്റ് ഇട്ട് നോക്കുമ്പോഴൊക്കെ അടക്കണ ചെറിയ പുസ്തകം ഞെട്ടിപ്പോകും അങ്ങനത്തെ യാതൊരു പ്രശ്നം സ്ഥാപിക്കില്ല ഞാനൊരു വലിയ ആളാണെന്നുള്ള ചിന്തയില്ല അങ്ങനെ അവിടുന്ന് പെട്ടെന്ന് സുബീ നിസ്കരിച്ച് സുബീ നിസ്കാരാനന്തരം ബുഖാരി സബക്ക് കറക്റ്റ് 6 മണിക്ക് ആരംഭിക്കുകയും ആ സബക്കിന്റെ ടൈം ആകുമ്പോഴത്തേക്കും ഉസ്താദ് നേരെ പള്ളിയിലേക്ക് കാന്തപുരത്തേക്ക് ഏതെങ്കിലും വിധം എത്തി അവിടെ ദർസ് നടത്തി കൊടുക്കുന്ന ഒരു ഉസ്താദിന്റെ ഉടമസ്ഥ കാരപ്പറമ്പില് നമ്മൾക്കറിയാം 45 ലേറെ കൊല്ലം ഒരു സ്ഥലത്ത് ഖതീബായി നിൽക്കുക എന്ന് പറഞ്ഞാൽ എത്രത്തോളമാണ് അതിൻ്റെ ഒരു സംഭവം ഒരു ഉസ്താദ് 6 മാസം ഒരു സ്ഥലത്തെക്കുമ്പോൾ തന്നെ ഇപ്പം ഇതേ കച്ചവടമായിട്ടാണ് പോകും പിന്നെ അവിടുന്ന് വേറെ സ്ഥലത്ത് പോകും അപ്പം കാന്തപുരത്ത് ബഹുമാനപ്പെട്ട സുഹൃത്തുക്കള് വാർത്തകൾ ദീർഘയച്ചു കൊടുക്കട്ടെ അവിടുത്തെ വലിയ ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദർ അഹദലാബേരും ബഹുത്തര അവിടുത്തെ തറച്ചു വരുത്തി കൊടുക്കട്ടെ അവരെ കീഴിൽ ഏകദേശം 10-35 കൊല്ലക്കാരൻ കാന്തപുരത്ത് തിരിച്ചെടുത്തു അപ്പൊ നമ്മളൊരു ദിവസം ചോദിച്ചു ഒരു സ്ഥലത്ത് എങ്ങനെ ദർശനത്തിയാൽ നമ്മുടെ ദൈവത്ത് ഒരുപാട് നാട്ടിലേക്ക് എത്തണ്ടേ കാരണം മുത്തനബി മദീൻ താത്ര ദർശനത്തിയുള്ളൂ മുത്തനബി മദീൻ താത്ര ദർശനത്തിയിട്ടുള്ളൂ വേറെ ഒരു ദർശനത്തിയിട്ടില്ല അതിലും വലിയ ദൈവത്തൊന്നും പൊക്കിയാണ്ട എന്തിനും ഒരു ചോദ്യമായിട്ട് ചോദിച്ചാൽ ചോദ്യത്തിന് ഇട്ടാന്നല്ലിട്ട് മറുപടി കൊണ്ടുവരും
ചോദിക്കേണ്ട താമസം ചോദിക്കുമ്പോൾ തന്നെ മറുപടി എവിടുന്നാണ് ഈ മറുപടി കിട്ടണതെന്ന് സഹോദരിക്ക പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ ഒരു സാധനം എനിക്ക് മാറ്റി പറയേണ്ടി വന്നില്ല, മീഡിയയുടെ കുട്ടാണ്. എന്റെ നാവ് കൊണ്ട് ഞാൻ ആ സാധനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇതെല്ലാം മാറ്റി പറയേണ്ട. അതിന്റെ കാരണം അത്രയും ചിന്തിച്ചിട്ട് ഉസ്താദ് പറയില്ല, എത്ര പെട്ടെന്ന് പറയുകയാണെങ്കിലും പറയാൻ പറ്റിയത് ഉസ്താദ് പറയില്ലായിരുന്നു. ഞാൻ പറയുന്നത് ഈ കാരപ്പറമ്പിൽ 45 കൊല്ലക്കാലം അവിടെയുള്ള ഒരു കൂട്ടുകാരൻ അനുസ്മരിക്കുന്നുണ്ട്, ഉസ്താദിന് അവിടെ ചെറിയ റൂമായിരുന്നു. ആ റൂമിൽ ഉണ്ടായിരുന്നത് ഒരു ബെഞ്ചായിരുന്നു. ഈ അടുത്ത കാലത്താണ് ആ ബെഞ്ച് മാറി ഉണ്ടാകുന്നത് ഒരു കട്ടിലാകുന്നത്. ആ കട്ടിലിന്റെ മുകളിൽ ഒരു കടക്ക കൊണ്ടുപോയിരുന്നത് കുറച്ച് കാലങ്ങളായിട്ടുള്ള ആ റൂമിൽ ഒരു എ സി വെക്കാൻ വേണ്ടിയിട്ട് പരമാവധി ഉസ്താദിനോട് സമ്മതം ചോദിച്ചു, റൂമിൽ ഒരു എ സി വെക്കട്ടെ. ഉസ്താദ് പറഞ്ഞു, നിങ്ങൾ ആ പൈസ കൊണ്ടുപോയിട്ട് ഹൗവ നന്നാക്കിപ്പോയി, നിങ്ങൾ ആ പൈസ കൂടുതൽ കൊണ്ടുപോയിട്ട് ഹൗവ നന്നായിക്കോളി. എന്നാൽ ഉസ്താദ് ഒരു വെള്ളിയാഴ്ച ഉച്ചക്ക് വന്നിട്ട് 11 വന്ന് ഉച്ചക്ക് വയന്നു കഴിഞ്ഞ് പോകുന്ന സംഭവമല്ല. പലപ്പോഴും ജുമയൊക്കെ അവിടെ എത്തിക്കഴിഞ്ഞാൽ, ജുമ കഴിഞ്ഞ് തന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞാല് വൈകുന്നേരം വയതുണ്ടെങ്കിൽ വൈകുന്നേരം ആകുന്നവരെ ആ ബെഞ്ചിന്റെ മുകളിൽ കടന്നുറങ്ങാൻ ചെയ്യാം, ആ റൂമിൽ കടന്നുറങ്ങാൻ ചെയ്യാം. ഇനി വയത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ഉസ്താദ് ചെയ്യുന്ന ഒരു പണി ഉണ്ടെന്താ അറിയോ? ഈ വയതിന് ദൂരത്തു നിന്നൊക്കെ വരുന്നാ കഴിഞ്ഞാൽ കോഴിക്കോട് ഇറക്കി തന്നാൽ മതി, കാരപ്പറമ്പിൽ ഇറക്കി തന്നാൽ മതി എന്ന് പറയും. എന്തിനാണെന്ന് പറയുന്നത്? അവിടുന്ന് കാന്തപുരത്തേക്ക് 10-40 കിലോമീറ്റർ ഓടണം, ഇത്രയും കൂടി വണ്ടിക്കൂലി സംഘാടകർക്ക് ചെലവാകല്ലോ എന്നാലോചിച്ചു അഭിമുഖത്ത് പറയുന്നുണ്ട്. എന്തിനാ കാരപ്പറമ്പ് കിടക്കുന്നത്? അത്രയെങ്കിലും പൈസ സംഘാടകരായ പ്രവർത്തകർക്ക് ലാഭിക്കാലോ എന്ന് പറയുന്ന ആ ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു. ഇത്രയും വലിയ ഒരു എളിമത്തം എന്ന് പറയുന്നത് വല്ലാത്തൊരു സംഭവമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഉസ്താദിന്റെ ദർജ ഏറ്റി കൊടുക്കട്ടെ. ഇനി കാന്തപുരത്ത് ദർജ എടുത്തുമ്പോ അസദിനേഷ ഉസ്താദിന് ഒരു പണി ഉണ്ടായിരുന്നു. അവിടെ പള്ളിയുടെ പുറത്ത് ഒരു കൊലായിട്ട് ഒരു വരാന്ത, അങ്ങനെ ഗ്രില്ലൊക്കെ വെച്ചിട്ടുള്ള ഒരു വരാന്ത. ആ വരാന്തന്റെ മുകളില് വെറും ഒരു കള്ളിത്തുണി ഉടുത്ത് ഷർട്ട് ഒന്നും ഉടുക്കാതെ, ചിലപ്പോ ഒരു തലേനുണ്ടാവും ചിലപ്പോ തലേനുണ്ടാവില്ല, നീണ്ടു വലിഞ്ഞ് കിടക്കുന്നത് കാണാം വെറും സിമന്റിന്റെ മുകളില്. കാന്തപുരത്ത് മരിച്ചു പോയ ഒരു വീരാൻ കണ്ടി, വീരാമൈലിയായിരുന്നു, തെങ്ങുമ കയറാൻ പോലായിരുന്നു ഇവരുടെ പണി. ബീരാൻക എന്ന് നാട്ടുകാര് വിളിക്കേണ്ട പ്രായമായതിന് ശേഷമാണ് അദ്ദേഹം എന്താകുന്നത്, അവിടെ തന്റെ ഈ തേങ്ങവലി എന്ന് പറഞ്ഞാൽ 10-11 കഴിയും. അത് കഴിഞ്ഞാൽ പിന്നെ ഉസ്താദിന്റെ ദർസിൽ അവിടെ വന്ന് കുത്തിരിക്കും. കിതാബൊന്നും നോക്കൂല, മുബൽ ദർസിൽ വന്ന് ഇങ്ങനെ കുത്തിരിക്കും. സുഹൃബത്ത് കൊണ്ട് ഒരാൾ നന്നാകും, എൽമ കിട്ടുമെന്നതിന്റെ ഏറ്റവും വലിയ അടയാളായിരുന്നു അത്. അദ്ദേഹം അവിടെ ഇരുന്ന് പഠിച്ച് ഞങ്ങളൊക്കെ അവിടെ ദർസിൽ ഓതുന്ന സമയത്ത് ഏറ്റവും പ്രയാസകരമായ കിതാബാണല്ലോ മുല്ലാ ഹസ്സന്, അതേ രൂപത്തില് പിന്നെ മൈബദി, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കിതാബുകൾ. ഈ കിതാബുകൾക്കൊക്കെ ഞങ്ങൾക്കുള്ള ഇഷ്കാല് തീർത്തു തരാ. അപ്പോൾ തന്നെ ബീരാമൈലിയാരെ കണ്ണിന്റെ കാഴ്ച പോയിട്ടുണ്ട്, കണ്ണിന് കാഴ്ചയില്ലാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. ഈ ബീരാൻ മുസ്ലിയാരെ കണ്ണിന് കാഴ്ചയില്ലാതെ അദ്ദേഹമായിരുന്നു മുല്ലാ ഹസ്സനിലും ബൈദാവിയിലും ഷറഫുൽ അക്കാദയിലും തസ്രീർ അഫ്ലാഖിലും ഞങ്ങൾക്കുള്ള സംശയം തീർത്തു തരാറുള്ളത് എങ്കിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ അസുഖേഷ അടങ്ങനെ കടക്കുവാൻ ബീരാമൈലിയാരുണ്ടാവും അവിടെ കുത്തിയിരിക്കണം. ഇപ്പുറത്ത് ആഴാരം അഹമ്മദ്ക്ക ഉണ്ടാവും കുത്തിയിരിക്കണം. ഇങ്ങനെയുള്ള സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകളായിരുന്നു ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ. കാരപ്പറമ്പിൽ ഒരു മീൻകാരൻ ഹംസക്കാണ്. കാരപ്പറമ്പിൽ ഉസ്താദ് കുത്തുപോകുന്ന അവിടെ ഒരു മീൻകാരൻ ഒരു ഹംസക്കാണ്. ഈ മീൻകാരൻ ഹംസക്കാണ് ഉസ്താദിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ. അവിടെ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് അബു സുഫിയാൻ ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ടല്ലോ, നിങ്ങളെ പിന്നെ ആ നാട്ടിൽ നിങ്ങൾ ശത്രുവായ മുഹമ്മദ് അയാളെ കൂടെ കൂടുന്നത് ആരാണ്? ഫക്കീർമാരാണോ പൈസ ഉള്ളവരാണോ? ഫക്കീർമാരാണെന്ന് പറഞ്ഞപ്പോ ആ തൗറാത്തിൽ പറഞ്ഞിട്ടുണ്ട് അയാൾ അത് പ്രവാചകൻ തന്നെ ആയിരിക്കും എന്ന് പറയുന്ന ഒരു സംഭവമുണ്ടല്ലോ. അപ്പൊ ഉസ്താദിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാർ നോക്കിയാല് അത് കാരപ്പറമ്പിലാണെങ്കിലും കാന്തപുരത്താണെങ്കിലും സമൂഹത്തിൽ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന വളരെ പാവപ്പെട്ട ആളുകളായിരുന്നു. ഈ ആളുകളോട് ഇങ്ങനെ സംസാരിച്ചു എന്തോ ബടായി പറയല്ലേ ചെയ്യ, ആ ബടായിക്കുള്ളിലും വലിയ ആത്മീയമായ നിർദ്ദേശം. അതല്ല ഈ വീരാ മുസ്ലിയാരി എന്ന് പറയുന്ന തെങ്ങ് കയറ്റക്കാരൻ വീരാൻക തെങ്ങ് വലിയൊരു ആലിമായി ഒരു പണ്ഡിതനായിട്ട് അദ്ദേഹം കണ്ണൂർ ജില്ലയിലെ ഹത്തീബായി ഒക്കെ ജോലി ചെയ്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. വീണ്ടും കണ്ണിന് കാഴ്ച പോയപ്പോഴാണ് അദ്ദേഹം വരുന്നത്. വളരെ പാവപ്പെട്ട ഒരു സിറാജ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനുണ്ടായിരുന്നു സിറാജ്. അദ്ദേഹം കുവൈറ്റിൽ വലിയ ശമ്പളത്തിന് ജോലി ചെയ്ത ആളാണ്. ഒരു കൂട്ടുകാരന്റെ സൽക്കാരത്തിനോ മറ്റോ പോയി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോ ഒരു കൊക്കോകോളയോ മറ്റോ കുടിച്ചതാണ്, ഒന്ന് ജസ്റ്റ് ബോധം കെട്ട് വീണു. ബോധം കെട്ട് വീണ് അതിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. 2 ദിവസം കഴിഞ്ഞ് ബോധം തെളിഞ്ഞപ്പോ സിസ്റ്റർമാര് സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട്, സിസ്റ്റർമാരെ കാണുന്നില്ല, ഫാൻ കറങ്ങുന്നുണ്ട്, കാറ്റ് കിട്ടുന്നുണ്ട്, ഫാൻ കാണുന്നില്ല. കണ്ണിന്റെ കാഴ്ച എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയി.
കണ്ണിന്റെ കാഴ്ച എന്നേക്കുമായി നഷ്ടപ്പെട്ട ഈ വലിയ സങ്കടത്തിലായി അവസാനം തന്റെ അക്കൗണ്ടിൽ ഒരുപാട് ക്യാഷ് ഉണ്ട് അന്ന് 30000 രൂപ ശമ്പളം വാങ്ങിയാളാ വലിയ പൈസ ഉണ്ടായിരുന്നു അത് മുഴുവനും മുടക്കി ചികിത്സക്ക് നാട്ടിലേക്ക് വന്നു ഇവിടെയുള്ള പരമാവധി കണ്ണിന്റെ ചികിത്സിക്കാവുന്ന ഹോമിയോ അലോപ്പതി എല്ലാ ചികിത്സയും നടത്തിയൊരു മാറ്റമില്ല ഒന്ന് രണ്ട് കൊല്ലം തന്റെ കെട്ടിയോട് തന്നെയും കൊണ്ട് നടന്നു അവസാനം പരിശോധിച്ച ഡോക്ടർ പറഞ്ഞു നിങ്ങളുടെ കണ്ണിന്റെ കാഴ്ച ഇനി ഒരു കാലത്തും തിരിച്ചു കിട്ടൂല നിങ്ങളുടെ കണ്ണിന്റെ കാഴ്ച ഇനി ഒരു കാലത്തും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല ഒരിക്കലും തിരിച്ചു കിട്ടൂല അതോടുകൂടി അന്ന് വീട്ടിലേക്ക് വന്ന ഇദ്ദേഹത്തിന്റെ ഭാര്യ ഈ സിറാജിനോട് പറഞ്ഞു നിങ്ങളുടെ കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അത്രയും കാലങ്ങൾ ഉണ്ടായിരുന്നത് നിങ്ങളെ കണ്ണിന് കാഴ്ച കിട്ടില്ല എന്ന് ഇന്ന് ഡോക്ടർ പറഞ്ഞു ഇനി നിങ്ങളെ ഭാര്യയായിട്ട് തുടരാൻ ഞാനില്ല ഞാൻ പോവാണ് ഞാൻ ചോദിച്ചാൽ എന്താ ഈ പറയുന്നത് ഇത്രയും സ്നേഹത്തിന് അർത്ഥമുള്ളൂ അതൊന്നും നോക്കിയിട്ടായിരുന്നു ഞാൻ പോവാണ് ഇവള് തന്റെ കുഞ്ഞൊരു മോനുണ്ട് ആ മോനെ എടുത്ത് വയ്യ പോയിക്കോ എന്റെ മോനെ ഇവിടെ വെക്ക് പക്ഷെ സമ്മതിച്ചില്ല ആ മോനെയും കൊണ്ട് ഇവള് തന്റെ വാപ്പ വണ്ടി കൊണ്ടുവന്നു അതിൽ കയറി അങ്ങോട്ട് പോയി ഒറ്റപ്പെട്ട ഈ സിറാജ് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യാൻ മുതിർന്നതാണ് ആത്മഹത്യ ചെയ്താലെന്ന് ആഗ്രഹിച്ചിരുന്ന അപ്പോഴാണ് ആ സിറാജ് കാന്തപുരത്തേക്ക് ഒരു കൂട്ടുകാരന്റെ കൂടെ വരുന്നത് കണ്ണിന് കാഴ്ചയില്ല പക്ഷേ അവിടെ ഉള്ള സർക്കിളൊക്കെ കൂടും ക്ലാസ്സിലൊക്കെ കൂടും ഭക്ഷണം ഉസ്താദ് തന്റെ കൂടെ ഇരുത്തി ഭക്ഷണം കൊടുക്കും തമാശ പറയും കളിക്കും അങ്ങനെ ഇവൻ പറയാണ് എന്റെ സങ്കടങ്ങൾ കണ്ടറിഞ്ഞ് തമാശ പറഞ്ഞ് എന്നെ ചിരിപ്പിച്ച് എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് അവസാനം രണ്ടാമതൊരു കല്യാണം സിറാജിന് ശരിയായപ്പോ ആ കല്യാണം കഴിഞ്ഞ ശേഷം കല്യാണം കഴിച്ച വീട്ടിലേക്ക് ഈ സിറാജിന്റെ കൂടെ ഉസ്താദ് കയറി ചെന്നിട്ട് ആ പെണ്ണിനെ വിളിച്ചിട്ട് പറഞ്ഞു മോടെ നിന്റെ മോനാട്ടോ നിന്റെ കുട്ടിയാണ് ഇട്ടേച്ച് പോയി കളയരുത് ഈ സിറാജിനെ ഈ നല്ലോണം നോക്കണട്ടോ ആ ഒരു വർത്തമാനം ഇന്നും എന്റെ കെട്ടിയോട് നന്നായി നോക്കുന്നുണ്ട് എനിക്കൊരു കുറവ് എന്റെ പെണ്ണ് വരുത്തുന്നില്ല എന്ന് പറയുന്ന ഈ സിറാജിന് അവന്റെ പിന്നെ മക്കൾക്ക് എന്തെങ്കിലും പരീക്ഷയിലൊക്കെ ഒരു മാർക്ക് കിട്ടിയാല് ഉസ്താദ് സമ്മാനമായി കൊടുത്തേക്കുമല്ലേ വല്യാപ്പ പേരക്കുട്ടിയൊക്കെ സമ്മാനം സിറാജിന്റെ പറയാണ് പേരക്കുട്ടിയെ സമ്മാനം കൊടുത്തയക്കുന്നത് പോലെ ആ രീതിയില് വളരെ പിന്നാക്കം നിൽക്കുന്ന ആളുകളെ കൂടെ കൂട്ടിയിട്ട് അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു പിന്നെ ഉസ്താദിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഫോണിലൂടെ ഒരു കോള് ചെയ്താൽ മതി ഏത് പരിപാടിക്ക് ഉസ്താദ് വരും വയറിനെ വിളിക്കണോ ഹലോ ഉസ്താദ് ഇവിടെ തന്നെ ഡയറി എടുക്കാൻ പറയും ഡയറി എടുക്കുന്നു അവിടെ എഴുതി വെക്കും ഞങ്ങൾ എപ്പോഴാങ്ങോട്ട് വിളിക്കാൻ വേണ്ടി വേറെ പണിയൊന്നും ഇല്ലേ ഉസ്താദ് വിളിക്കാൻ എപ്പോഴാ നേരിട്ട് വരണേ എന്തിനാ എന്തി നിങ്ങൾ സമയം കളയുന്നത് ആ ദിവസത്തേക്ക് എനി ചോദിക്കുകയാണ് ഞങ്ങൾ വണ്ടിയായിട്ട് അങ്ങോട്ട് വരണോ അല്ലേ ഞാൻ അങ്ങോട്ട് എത്തിക്കൊള്ളാറ് എന്നൊരു പരമാവധി പൈസ പറഞ്ഞ വണ്ടി ഏതാണോ ആ വണ്ടിയിൽ ഉസ്താദ് അവിടെ എത്തുന്നു ഇനിയിപ്പോ ചില ആളുകൾക്ക് എനിക്കുള്ള ഒരു തറവാണ് വയലിന് പോയൊക്കെ അവിടെ ആള് കൂടിയില്ല സംഘാടകരോട് ഭ്രാന്ത് സംഘാടകർ എന്ത് ചെയ്തു എന്റെ പേര് വെച്ചിട്ട് ഒരു നോട്ടീസ് അടിച്ചിരുന്നു അപ്പൊ ഞാൻ വലിയ ആളാണെങ്കിൽ ആൾക്കാർ വരണ്ടേ അതിന്റെ കുഴപ്പമാണ് ആള് വരാത്തത് എല്ലാ സംഘാടകരുടെ കുഴപ്പമില്ല ജീവിതത്തിൽ ഒരിക്കൽ പോലും ആള് കുറഞ്ഞതിന്റെ പേരിൽ ഉസ്താദ് കണ്ണുരുത്തിയില്ല ആള് കുറഞ്ഞു പോയതിന്റെ പേരിൽ സദസ്സിൽ ആള് വെങ്ങി ആള് കുറഞ്ഞു പോയാലുണ്ടല്ലോ വയറിന്റെ മുഞ്ചു കുറയല് 10,000 ആളുള്ള സദസ്സിലും 10,000 സദസ്സിലും ഒരേ വയറ് കുറയുന്നു ഉസ്താദിന് അതിനൊന്നും യാതൊരു സങ്കടവും യാതൊരു പ്രയാസവും ഇല്ല ഏകദേശം 10 ആള് പങ്കെടുക്കുന്നപ്പോ ചില സംഘടനാ ക്യാമ്പുകളൊക്കെ സംഘടിപ്പിക്കും നല്ല പ്രചരണം നടത്തി നല്ലോണം ആള് വരും വിചാരിച്ചിട്ടാണ് ചെറിയ പ്രസ്ഥാനൊക്കെ ആ പരിപാടിയിലേക്ക് വിളിച്ചുകൊണ്ട് വരുന്നത് അന്ന് പെരും മഴ ആയിരിക്കും തകർത്തു ചെയ്യുന്ന മഴ ആകെ 12 ആളുണ്ടാവും സമസ്തയുടെ സെക്രട്ടറി ഉണ്ടാവും ഒന്ന് വിട്ടിരിക്കണം ഒരു ചടപ്പൂല്ല ഉസ്താദ് പറഞ്ഞു തുടങ്ങുന്ന മഴയാണല്ലേ അതുകൊണ്ട് പ്രവർത്തകർ എത്താൻ പറ്റിയിണ്ടാവില്ലല്ലേ സാരല്ലേ നമുക്ക് പിന്നൊഴിക്കും നല്ല പരിപാടിയൊക്കെ പറഞ്ഞ് വന്നവരെ നിരാശപ്പെടുത്താതെ നല്ല പരിപാടി ഇപ്പൊ വലിയൊരു പണ്ഡിതനെ ആരോ ഒരാളെ പരിപാടിക്ക് വിളിച്ചു പെട്ടെന്നാണ് അദ്ദേഹം മുടങ്ങിപ്പോകുന്നത് പരിപാടി തുടങ്ങുന്നതിന് 10 മിനിറ്റ് മുമ്പാണ് ചെറിയ പ്രസ്ഥാന മോഡലേക്ക് വിളിക്കുന്നത് ഞാൻ എങ്ങനെ പോരാന്ന് ചോദിക്കും ചിലപ്പോ വണ്ടിയൊന്നും ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരാൾ ബൈക്കുമായിട്ട് നിങ്ങൾ സൈക്കിൾ വിട്ടോളി ഞാൻ വരാമെന്ന് പറയും മൂന്നിലേറെ അനുഭവങ്ങൾ അങ്ങനെ പരിപാടി തുടങ്ങിയ ശേഷം ഉസ്താദിനെ വിളിച്ചിട്ട് വന്ന് അനുഭവിക്കേണ്ടത് മൂന്നിലേറെ പരിപാടിക്ക് സംഘടനാ പരിപാടികൾക്ക് ഏത് ജില്ലാ തലത്തിലൊന്നുമല്ല സോൺ തലത്തിലും ഡിവിഷൻ തലത്തിലും SSF ഉം SOS ഉം നടത്തുന്ന പരിപാടിക്ക് ഉസ്താദിനെ പരിപാടി തുടങ്ങിയ ശേഷം ഒരാളെ വിളിച്ചെന്ന് വരാൻ പറ്റൂല എന്ന് അറിയിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഉസ്താദ് വരണമെന്ന് പറഞ്ഞാൽ ഒരു മടിയും ഇല്ലാതെ വരുന്നു ഭംഗിയായി വിഷയം അവതരിപ്പിക്കുന്നു ആ പ്രസംഗത്തിന്റെ രസം എന്ത് രസമാണ് പ്രഭാഷണത്തില് ഉസ്താദിന്റെ പ്രസംഗം എന്ന് പറഞ്ഞാല് ഇപ്പൊ ഗണ്ഡന ഞാൻ സമയമില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞുപോവാണ് ഗണ്ഡന പ്രസംഗത്തില് ഉസ്താദിനെ കവച്ചു വെക്കുന്ന പ്രസംഗമാണ് പലപ്പോഴും കാന്തപുരം തോന്നുന്നത് ഉസ്താദിന്റെ കൂടെ ഗണ്ഡന പ്രസംഗം നടക്കുന്ന സ്ഥലങ്ങളിൽ ഞാൻ കിതാബ് എടുത്തെടുക്കാനൊക്കെ പലപ്പോഴും പോവാറുണ്ടായിരുന്നു
പലപ്പോഴും കണ്ണര പ്രസംഗം അതിന് മറുപടി അതിന് മറുപടി എന്ന് കേൾക്കാറുണ്ട്. ഉസ്താദ് പ്രസംഗിച്ച ഒരു സ്ഥലത്ത് രണ്ടിലേറെ വട്ടം മറുപടി പ്രസംഗം വഹാബികൾ നടത്തിയതായിട്ട് എന്റെ ഓർമ്മയിലില്ല. വഹാബികൾ ആരെങ്കിലും ഉസ്താദ് പ്രസംഗിച്ചെന്ന് ഒരുപക്ഷെ ഒരു മറുപടിയൊക്കെ പറയും. മൂന്നാമതൊരു മറുപടി പറഞ്ഞത് ഒരു ത്വരീഖത്തിന്റെ ആൾക്കാരായിരുന്നു. വെള്ളിപറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് ത്വരീഖത്തിന്റെ ആൾക്കാര് അവര് വന്നിട്ട് മൂന്നാമതൊരു മറുപടി പറഞ്ഞു. ഉസ്താദ് വന്നിട്ട് പിന്നെ മറുപടി പറഞ്ഞു, പിന്നെ ഞങ്ങൾ ദിക്റല്ല സമയമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു മറുപടി തന്നിട്ടില്ല. അതങ്ങ് പറഞ്ഞു തീർക്കുക, അതിന് നമ്മൾ പറയും ജാമി ആയ മുതിർന്നവരും സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ പണ്ഡിതന്മാരാവട്ടെ സാധാരണക്കാരാവട്ടെ 100% കൃത്യമായി ബോധ്യപ്പെട്ട കാര്യങ്ങൾ മാത്രം തൻ്റെ പ്രഭാഷണങ്ങളിൽ പറയുകയും സബക്കുകൾക്കിടയിൽ കിതാബുകളിൽ നിങ്ങളെ കണ്ണുകൊണ്ട് കണ്ടതല്ലാതെ പൊതുസമൂഹത്തിനോട് പോയി പറയരുത്. ഒരു കാര്യം ഉണ്ടാകുമെന്ന് വിചാരിച്ച് പറഞ്ഞതിൻ്റെ ശേഷം കിതാബ് പോയി പരത്തുന്നൊരവസ്ഥ ഉണ്ടാവരുത്. ഉസ്താദ് ഒരിക്കലും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ നാവുകൊണ്ട് പറഞ്ഞത് മാറ്റി പറയേണ്ടി വന്നിട്ടില്ല. കാരണം ഈ കെ ഹസൻ മുസ്ലിയാർ നബറുള്ളാഹു മഹബത്തു ഉസ്താദിൻ്റെ വലിയ ആവേശമായിരുന്നു. സബക്കുകൾക്കിടയിൽ എപ്പോഴും കടന്നു വരുന്ന ചില വ്യക്തിത്വങ്ങളിൽ ഒന്നാണ് ഈ കെ ഹസൻ മുസ്ലിയാർ. അദ്ദേഹം നൽകിയൊരു ഉപദേശം ഫുഖഹാഇന്റെ അഭിപ്രായമല്ലാതെ അഭിപ്രായമായി പരമാവധി പറയരുത്, കിതാബുകളിൽ കൃത്യമായി കണ്ടതല്ലാതെ പറയരുത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ പൂർണ്ണമായത് പാലിക്കാറുണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞത് മാറ്റി പറയേണ്ട ഒരവസ്ഥ എനിക്കുണ്ടായിട്ടില്ല. നോക്കൂ, നിങ്ങൾ എത്ര കൊല്ലായി 14-ാമത്തെ വയസ്സിൽ പ്രസംഗം തുടങ്ങിയതാണ്, 72 വയസ്സ് വരെ പ്രസംഗം നടത്തിയിട്ട് പല പ്രഭാഷകരുടെയും പ്രസംഗങ്ങളെ ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. ഉസ്താദിൻ്റെ പ്രസംഗത്തിൻ്റെ ഏതെങ്കിലും കറാമത്തുകളെ ഉസ്താദ് നന്നായി പറയാറുണ്ട്, കറാമത്തിൽ സ്ഥിരീകരിക്കും, കറാമത്തിൽ ഒരു ഉദാഹരണം പറയും. പക്ഷേ പറയേണ്ടത് പറയേണ്ടടത്ത് പറയേണ്ട വിധമായിരുന്നു ഉസ്താദിൻ്റെ വർത്തമാനങ്ങൾ. അതുകൊണ്ട് തന്നെ അത് കഷ്ണം മുറിച്ച് ട്രോളാൻ ഒരാൾക്കും സാധിക്കാത്ത വിധം ഉസ്താദ് പൊതുസമൂഹത്തിന് നന്നായി പഠിച്ച് പറയേണ്ട വിധം പറഞ്ഞു എന്നുള്ളതാണ്. ഉസ്താദ് അവരുടെ പ്രസംഗം എന്ന് പറഞ്ഞാൽ കാന്തപുരത്ത് അവേലത്ത് സാധാരണങ്ങളുടെ ഉറൂസിൽ ഉസ്താദിൻ്റെ ഒരു വഴങ്ങുള്ള ദിവസം, ഒരു ദിവസം ഉസ്താദിൻ്റെ വഴങ്ങ സംഭാവനകൾ മുഴുവൻ ആളുകളും കൂടുതൽ ആളുകളും നൽകുന്നത് അന്നാണ്. അന്നത്തെ ദിവസം കാന്തപുരത്ത് നിന്ന് മറുനാടുകളിലേക്ക് കല്യാണം കഴിച്ച് അയച്ച ആളുകൾ പോലും, പെൺകുട്ടികൾ പോലും അന്നത്തെ ദിവസം കാന്തപുരത്തേക്ക് വഴന്ന് കേൾക്കാൻ വരുമായിരുന്നു. കാരപ്പറമ്പില് ഉസ്താദ് അവറുകള് 10-45 കൊല്ലമായി പ്രസംഗം നടത്തുന്നു. ജുമാക്ക് ശേഷം എല്ലാ ദിവസവും എല്ലാ വെള്ളിയാഴ്ചകളിലും താൻ ജുമാക്ക് ശേഷം നടത്തുന്ന പ്രസംഗം കേൾക്കാൻ വേണ്ടി വലിയ ഉദ്യോഗസ്ഥരായ ആളുകൾ പോലും, കലക്ടറേറ്റിലും മറ്റും ജോലിയുള്ള ആളുകൾ പോലും വെള്ളിയാഴ്ചകളിൽ ജുമാക്ക് ശേഷം ഉസ്താദിൻ്റെ വഴങ്ങ് കേൾക്കാൻ വേണ്ടി കാരപ്പറമ്പിൽ ജുമാക്ക് എത്തുകയാണ്. ഉസ്താദിൻ്റെ പ്രസംഗത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു വെള്ളിയാഴ്ച പറഞ്ഞത് അടുത്ത വെള്ളിയാഴ്ച പറയില്ല. ഉസ്താദ് പറയും ജനങ്ങളെ സമുദ്ധരിക്കാൻ വെള്ളിയാഴ്ച ജുമാക്ക് ശേഷമുള്ള വെറും 10 മിനിറ്റ് പ്രസംഗം മാത്രം മതി എന്ന് ഉസ്താദ് പറയാറുണ്ട്. അത് നീട്ടി വലിച്ച് പറയരുത്. ഒരുപാട് ആമുഖം പറഞ്ഞ് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. കാലികമായ പ്രശ്നങ്ങളെ കൃത്യമായി പഠിച്ച് ഉസ്താദിൻ്റെ പ്രസംഗത്തിൽ ആ നാട്ടുകാർ അനുസ്മരിക്കുന്നുണ്ട്. ആ നാട്ടിൽ എന്തെങ്കിലും ഒരു തോന്നിവാസം, ഒരു പ്രണയ വിവാഹം, അതേ രൂപത്തിലുള്ള സംഗതികളൊക്കെ കള്ളുകൂടി, അതേ രൂപത്തിൽ ഷീട്ടുകൾ, ഇത്തരം തോന്നിവാസങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ ഉസ്താദിൻ്റെ പ്രസംഗത്തിൽ ആ സംഗതി കടന്നു വരും. പക്ഷേ ഏതെങ്കിലും ഒരു വ്യക്തിയെ പേരെടുത്ത് വിമർശിക്കുന്ന സ്വഭാവം ഉസ്താദിനുണ്ടായിരുന്നില്ല. ചില പ്രഭാഷകരുടെ വെള്ളിയാഴ്ച ജുമാന് ശേഷം ഞാനൊരു ഭയങ്കര സംഭവം അറിയിക്കാൻ വേണ്ടിയിട്ട് നാട്ടിൽ എവിടെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് ജില്ല SSFന്റെ SOESന്റെ ഫിനാൻസ് സെക്രട്ടറി കബീർ മാഷ്, സാമൂഹികം സെക്രട്ടറി ബഹുമാനപ്പെട്ട കിനാലൂര് മുഹമ്മദ് അലി തുടങ്ങിയ പ്രഗത്ഭരൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകള് എല്ലാ വിഷയങ്ങളും എടുത്തു പറയും, നാട്ടിൽ നടക്കുന്ന ആചാരങ്ങൾ. പക്ഷെ ഇന്നാലിന്നാൾ ചെയ്തു എന്നോ അല്ലെ ഇന്ന കുടുംബത്തിൽ നടന്നു എന്നോ പറയില്ല. പക്ഷെ ചെയ്ത ആൾക്ക് മനസ്സിലാവും എന്നെ കുറിച്ചാണ് പറഞ്ഞത്, അയാൾക്ക് ഒരു പരാതിയും ആ വിഷയത്തിൽ ഉണ്ടാവില്ല. വ്യക്തികളെ ആക്ഷേപിക്കുന്ന രീതി 9 വർഷം ഉസ്താദിന്റെ മുന്നിൽ ഇരുന്നിട്ട്
Manusia mara ini jinny kalau ini nereka ti lalau tera narkin tu mana terlalu ayat odia po, beri putih beri cuci. Lalau tera jinny kalau padatca tu tiikon dana lalu, tiikon de padatca jinny kalau nereka tiyer, ah tiyer itu sih cici itu, abis kan tau berjuang. Sebagai orang dana samsiya nana, tiikon de nakiya jinny kalau, ah jinny kalau tiyinal padaknya pada jinny kalau tiyer itu sih ada gitarnya. Saya pertanyaan itu istri orang itu tiada lagi wajahnya awal. Manusia yang datang itu cali orang dan istri orang datang itu. Ah cali orang itu tiada nenek wajahnya awal. Jadi mereka itu tali pinnya jinnya itu. Ada yang obat itu ucapan ini mau ibadah pada sambadan ada di rumah. Ucapan ini kudu beli baju baju le, mai itu baju baju le yang orang cari. Sambadan yang katil mana sami itu marwasa itu baru. Ii Mike setuju Rasulullah ada kalau tidak ada dana, pada kalau tidak ada dana, itu tujuan saudara mau doang dana. Pustaka itu karena ada baca ulama itu, karena Rasulullah ada kalau tidak ada. Karena Rasulullah ada kalau tidak ada, yang itu barangnya mana petang dari malam berada di rumah teri Mike setuju baca, saya ini pemberat sama saya baca, kerjanya ini petang, orang mana itu urut teri ke Mike keluar kerjakan, anggernya berumur, aduh baca ulama kita apa. Enam setahun itu canggih orang ini. Nadaunnya haji nu bayar, datang korang daerah macam bimam tu bayar haji segi apa dia? Ida samai itu ni kritik mai itu marubadi kritik. Mumba stri jumai jamaat tu mai bandar perde wahabi kalau bandar under persenggan nanti. Nuskara tele penaya kudu bayar dengan nanti nu prarthana dalo. Allahumma firli mukminina bal mukminat. Mukmining alaya anenggal tu kurtorkan orang be. Mukmining alaya pendenggal tu kurtor. Apa pendenggal kaiti beri kau tu gundel pendenggal tu beri kau nelayi pamain apa? Tahu itu cuma ini asal beri bodin be. Allah iya iminum bal ambat. Jiwi ciri kena beru. Pamain curi cuma itu beri kau nama iya pamain apa mandu curi kena. Ari yukti petan ne petan nana beri kau nama. Bahumana perta ustada wargal. Eppad maa mugatthi gaanunna uri vajnata punji. Mulibad aalikaladu ustada varagali janengaloodi itapadaka nishtapattu. Kaandavirutthu nunnu poonuri lekk, poonuri nunnu kaandavirutthi lekk, kaandavirutthu darsattu mo. Poonuri vannu basarannu. Ennadu poonuri nunnu kaandavirum vere natannu poonan ustada. Aan natattham varumari sheriratthin aarugyangalad maathrala. Aan natattattin adakku Tan wadil kanan dan mudiban anak-anak punci dikegayu, mudiban anak-anak kusah marai gayu, samsari gayu, sugabi mereka lanjut sih gayu. Hari ini le punyuri model kanda beranak anak kuno, kanda beranak model punyuri beranak anak kuno, ader nak kanan anak-anak mudiban samsari gayu. Markasil darasa anak kuno samai itu, abad model saya samai itu kunna manggal terbasa ringi itu, kunna manggal itu markasil lekuk anak kuno. Markasan tu guna manggil tu yang nak buat. Adanya ubat tu le,
കാരപ്പറമ്പിലേക്ക് ഉസ്താദ് പോകുന്ന സമയത്ത് ഒന്നുകിൽ സിവിൽ സ്റ്റേഷന്റെ അടുത്ത് ഇറങ്ങിയിട്ട് അങ്ങോട്ട് നടക്കുകയാണ്, അതല്ലെങ്കിൽ പിന്നെ എരഞ്ഞിപ്പാലത്ത് ബസ് ഇറങ്ങിയിട്ട് അങ്ങോട്ട് നടക്കുകയാണ്. ഇതിന്റെ ഇടയിൽ കാണുന്ന ആ സമയത്ത് ഹിന്ദുക്കളായ ആളുകൾ പോലും റോഡ് സൈഡ് കുത്തിരിക്കുകയാണെങ്കിൽ ഖത്തീബ് ഉസ്താദ് വരുന്നുണ്ടെന്നും പറഞ്ഞിട്ട് എഴുന്നേറ്റ് കൊടുക്കുന്ന ആ ഒരു ബഹുമാനത്തിന്റെ ഖത്തീബ് ഉസ്താദ് എന്ന് പറയുന്ന ആദരവിന്റെ ഒരു വല്ലാത്ത മുഖം നമ്മൾക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. എല്ലാവരോടും ഇവിടെ നിങ്ങൾ നോക്കൂ, 10-35 കൊല്ലം ദർശനത്തെ കാന്തപുരത്തുള്ള ആണുങ്ങളാവട്ടെ പെണ്ണുങ്ങളാവട്ടെ ഏതെങ്കിലും ഒരാൾക്ക് ഉസ്താദിനെ കുറിച്ച് മോശമായൊരു വർത്തമാനം പറയാനില്ല, മോശമായി ഒന്നും പറയാനില്ല എന്ന് പറയുന്നിടത്ത് 45 കൊല്ലം ഖുതുബയോഗിയ ഒരു മഹല്ലത്തിലെ ആളുകൾക്ക് ബഹുമാനപ്പെട്ട ഉസ്താദിനെ കുറിച്ച് മോശമായി ഒന്നും പറയാനില്ല എന്ന് പറയുമ്പോ അതേ രൂപത്തില് ഉസ്താദ് ദർസ് നടത്തിയ ഇടങ്ങളിലോ വയലിന് പോയ സ്ഥലത്തോ ഒരാൾക്കും ഒരു കുറ്റവും ഉസ്താദിനെ കുറിച്ച് പറയാനില്ല എന്ന് പറഞ്ഞാൽ എന്താണ് ആ ജീവിതത്തിന്റെ വിശുദ്ധി? അവിടുത്തെ വിനയത്തിന്റെ ഏറ്റവും നല്ല സ്വഭാവം സയ്യിദുൽ വജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന റസൂലുള്ളാഹി അഹ്സനന്നാസി ഖുലുഖ, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല സ്വഭാവമായിരുന്നു സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി. ആ സ്വഭാവ വിശുദ്ധിയാണ് അവിടുത്തെ ജീവിതത്തിൽ കാണുന്നത്. പുഞ്ചിരിക്കാതെ അവിടുന്ന് പ്രസംഗിക്കില്ല, പുഞ്ചിരിക്കാതെ അവിടുന്ന് സംസാരിക്കില്ല, പുഞ്ചിരിക്കാതെ ഒരാളോടും ഇടപഴകില്ല, മുഴുവൻ ആളുകളോടും തന്നെ വയറിനെ വിളിക്കാൻ വരുന്ന ചെറിയവനാവട്ടെ വലിയവനാവട്ടെ സാധാരണക്കാരനാവട്ടെ പണ്ഡിതനാവട്ടെ തന്റെ കൂടെ ഇരുത്തിയിട്ട് ഭക്ഷണം കൊടുക്കുകയാണ്. ഈ മുനീർ സാഹിദ് ഒരിക്കലുണ്ടോ പറഞ്ഞിട്ട് വയറിനെ വിളിക്കാൻ വേണ്ടി വന്നപ്പോ നിങ്ങൾ വൈകുന്നേരം വരി നമുക്ക് പോകാന്ന് പറഞ്ഞ് കാത്തിരുന്നിട്ട് മുനീർ സാഹിദ് വരുന്നത് വരെ ഭക്ഷണം കഴിക്കാതെ അദ്ദേഹത്തിനെ കാത്തിരുന്ന ഒരു കഥ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം പറയാറുണ്ട്. ഒരു മുത്തായലിമാണ് അദ്ദേഹം, ദർസ് പഠിക്കുന്ന ഒരു മുത്തായലിം. ആ മുത്തായലിം വരുന്നവരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഭക്ഷണവുമായിട്ട് കാത്തിരിക്കുന്ന സമസ്തയുടെ പ്രസിഡന്റ് സെക്രട്ടറിയായ ഒരു പണ്ഡിതന്റെ ജീവിത വിശുദ്ധി. ഈ തിരക്കുകൾക്കൊക്കെ ഇടയിലും ബഹുമാനപ്പെട്ട ഉസ്താദ് അവർഗള് സയ്യിദുൽ വജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി കൃഷിയുടെ മഹത്വം നന്നായി വിവരിക്കുന്നുണ്ട്. തന്റെ വലിയാപ്പയിൽ നിന്ന് പകർന്നു കിട്ടിയ ആ കൃഷി ഒരുപാട് തിരക്കുണ്ട്, ആ തിരക്കിനിടയിലും തന്റെ പറമ്പിൽ തന്റെ വയലിൽ കഴിവിന്റെ പരമാവധി കൃഷി ഇറക്കാൻ ശ്രമിച്ചു. അവിടെ അടക്കയാവട്ടെ തേങ്ങയാവട്ടെ വാഴയാവട്ടെ ഏതെങ്കിലും ഒരു സമയങ്ങളിൽ ഒഴിവുള്ള ഉസ്താദിന്റെ വീട്ടിൽ പോയി നോക്കിയാൽ ഒരു നീളൻ തോർത്തുമുണ്ടെടുത്ത് മറ്റേ കയ്യിൽ കൈക്കോട്ടുമായിട്ട് ഒരു കർഷകനായിട്ട് തന്റെ പറമ്പിലൂടെ അങ്ങനെ നടക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദ് നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. പച്ച ചെടികൾ വെട്ടി മാറ്റാൻ ഉപ്പ തീരെ സമ്മതിക്കില്ലായിരുന്നു എന്ന് അൻവർ സക്കാബി കൃത്യമായിട്ട് പറയുന്നുണ്ട്. പച്ച ചെടികൾ വെട്ടി ഒഴിവാക്കുക എന്ന് പറയുന്നത് അത് വലിയ ദേഷ്യമായിരുന്നു അത്ര ഉസ്താദ്. കൃഷി പരമാവധി, ഞാൻ പെട്ടെന്ന് പറഞ്ഞ സമയത്തിന്റെ കുറവുകൊണ്ട് കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏർപ്പെട്ടു. അതോടൊപ്പം തന്നെ ഒരു മനുഷ്യന് കരയാൻ കഴിയുക എന്നത് വലിയൊരു മഹത്വമാണ്. കരയാൻ കഴിയുക എന്നത് വലിയൊരു മഹത്താണ്. ജുമൂദുൽ ഐനി മിൻ അലാമത്തി ശഖാവ, കണ്ണ് നനയാതിരിക്കുക, കണ്ണുനീര് വരാതിരിക്കുക എന്നത് പരാജയത്തിന്റെ അടയാളമായിട്ട് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ വയല് കേൾക്കുന്ന ആളുകൾക്കറിയാം, സഹാബത്തുമായി ബന്ധപ്പെട്ട് ഇനി സഭക്കിലാവട്ടെ വയലിലാവട്ടെ ക്ലാസ്സിലാവട്ടെ സഹാബത്തപ്പെട്ട ആണോ പെണ്ണോ പ്രയാസങ്ങൾ സഹിച്ച കഥ പറയുന്ന സമയത്ത് ഉസ്താദ് പൊട്ടി പൊട്ടി കരയുമായിരുന്നു, കണ്ണുനനെ കണ്ണുനീര് ധാരധാരയെ ഒഴുകുമായിരുന്നു. അതേ രൂപത്തിൽ ഖുതുബയോതുന്ന സമയത്ത് അള്ളാഹുമ്മ അജിന്നാ മിനന്നാർ എന്ന് പറഞ്ഞ് നരകത്തെ തൊട്ട് കാവൽ ചോദിക്കുന്ന ഭാഗം എത്തുമ്പോ ഉസ്താദ് ഇങ്ങനെ പൊട്ടിക്കരയുമായിരുന്നു. റമദാൻ മാസത്തിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച ഖുതുബയോതുന്ന സമയത്ത് അസ്സലാം വലൈക യാ ശഹ്ര റമദാൻ എന്ന് പറയുമ്പോ ഉസ്താദിന്റെ കണ്ണുങ്ങൾ നിറഞ്ഞൊഴുകുമായിരുന്നു. കാട്ടിക്കൂട്ടലുകളോ ജാടകളോ അഭിനയങ്ങളോ നാട്യങ്ങളോ ഇല്ലാത്തൊരു ജീവിതം. അവിടുന്ന് എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അത് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന്. ബഹുമാനപ്പെട്ട ഷെയ്ഖുന കാന്തപുരം ഉസ്താദ് അസുഖമായി ഹോസ്പിറ്റലിൽ പോയതിന്റെ ശേഷം പിന്നീട് ഒരിക്കൽ പോലും ബഹുമാനപ്പെട്ട ഉസ്താദ് അവരെ ചിരിച്ചു കണ്ടിട്ടില്ല എന്ന്, ഫുള്ള് കരയുകയായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഉസ്താദിനെ കാണാൻ പറ്റിയ അവസ്ഥയിലെത്തിയപ്പോ ചെറിയ ഉസ്താദ് ഉസ്താദിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. കണ്ട് സംസാരിച്ച സമയത്ത് ഉസ്താദ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് വർത്താനം പറയുമ്പോഴും രണ്ട് കണ്ണും നിറഞ്ഞൊഴുകയായിരുന്നു. പോരുമ്പോ പറഞ്ഞുകൊണ്ടൊന്ന് മടവൂര് ഉസ്താദ്മാരൊക്കെ കൂട്ടിപ്പോയി ദ്വാരക്കണം, നമുക്കറിയാം.
മർക്കസിലുള്ള വില്യാപ്പള്ളി ഉസ്താദ് സി ഉസ്താദ് അടക്കമുള്ള പ്രഗത്ഭരായ ഉസ്താദുമാരെയും കൂട്ടി മടകൂരി ചെന്നിട്ട് ദുആ ചെയ്യുന്ന സമയത്ത് പഠിച്ചോനെ എന്നെ പോലത്തെ കുറെ ജീവിച്ചിട്ട് എന്താണ് കാര്യമുള്ളത്, ഉസ്താദ് ദീർഘായുസ് കൊടുക്കണം, നമ്മളത് കൊടുത്തിട്ടാലും കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന. പിന്നീട് നമ്മൾ അറിയുന്നത് ഉസ്താദ് ഹോസ്പിറ്റലിലാണ്. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം വന്നു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് രോഗം വന്നു. നബി തങ്ങളുടെ രോഗം മാറി. അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ രോഗവും സുഖപ്പെട്ട് ചരിത്രം പറയുന്നുണ്ട്. ഉസ്താദ് അവർക്ക് രോഗം വന്നു, മനം നൊന്നു, പ്രയാസപ്പെട്ടു, ബഹുമാനപ്പെട്ട ചെറിയ ഉസ്താദ് രോഗം വന്നു. പക്ഷെ ഹോസ്പിറ്റലിൽ നിന്ന് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് അവിടുന്ന് പോരുമ്പോ പകരക്കാരനായി അവിടെയും ഉസ്താദ് കടന്നു. അവസാനം മരണത്തിന് കീഴടങ്ങി. ഒരു മനുഷ്യന്റെ നന്മയെ കുറിച്ച് അറിയണമെങ്കിൽ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളുടെ അരികിലേക്ക് വന്നാൽ ചോദിക്കുന്നുണ്ട്, ദുല്ലനി അലാ അമലിൻ യുദ്ഖിലുനി അൽ ജന്ന, സ്വർഗത്തിൽ കയറാൻ പറ്റിയ നല്ലൊരു അമൽ എനിക്ക് അറിയിച്ചു തരുമോ? അവിടുന്ന് പറയുന്നത് കുൻ മുസ്സിന, നീ ഒരു നല്ല മനുഷ്യനായിക്കോന്ന. അദ്ദേഹം ചോദിക്കുന്നുണ്ട് കൈഫ ആയിരിഫു അന്നി മുസ്സിൻ, ഞാനൊരു നല്ല മനുഷ്യനാണെന്ന് എങ്ങനെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുക, നല്ല മനുഷ്യനാണെന്ന് എനിക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുക? ഉടനെ പറയുന്നത് സൽ ജിറാനക, നിന്റെ അയൽവാസികളോട് ചോദിച്ചു, നിന്റെ അയൽവാസികൾ നിന്നെ കുറിച്ച് നീ നല്ലതാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ നീ നല്ലതാണ്, നിന്റെ അയൽവാസികൾ നീ ചീത്തയാന്ന് പറയണേ ചീത്ത സ്വർഗം കിട്ടൂല. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ വഫാത്തായി കഴിഞ്ഞ വർഷം, വഫാത്തായി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വിഷു വരുന്നത്. അപ്പൊ വിഷുവിന്റെ ടൈമാണ്, ഞായറാഴ്ചയുടെ വിഷു വന്നത്. ആ വിഷു വന്ന സമയത്ത് അയൽവാസികളായ ആളുകൾ അമുസ്ലിങ്ങളാണ്, അവര് പടക്കം പൊത്തിച്ചില്ല, ആഘോഷങ്ങളൊന്നും മുന്നോട്ട് കൊണ്ടുപോയില്ല. ആ സമയത്ത് ഉസ്താദിന്റെ വീട്ടിലുള്ളവരോട് പറഞ്ഞത്, ഞങ്ങൾക്ക് കൊല്ലം ആഘോഷമില്ല, നിങ്ങളെ വാപ്പിച്ച് ഞങ്ങളെയും കൂടി വാപ്പിച്ചല്ലേ. അതുകൊണ്ട് ഉസ്താദ് മരണപ്പെട്ടപ്പോ അടുത്ത വീട്ടിലെ അയൽവാസികളായ അമുസ്ലിങ്ങൾ പോലും ആ ഒരു വിഷയത്തിൽ സങ്കടപ്പെട്ട് ഞങ്ങൾക്കൊല്ലം ആഘോഷമില്ല എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായി ഉസ്താദിന്റെ ജീവിതത്തിൽ ഒരുപാട് പഠിക്കാനുണ്ട്. സമയത്തിന്റെ ദൈർഘ്യം കൊണ്ട് ഒത്തിരി ഒത്തിരി കാര്യങ്ങളിലും പറയാനുണ്ട്, കേട്ടുന്നില്ല. സയ്യിദ് അവരുടെ ദുആവും ബാക്കി കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട്. അവിടുത്തെ വിനയം, അവിടുത്തെ സ്വഭാവം, അവിടുത്തെ ഇടപഴക്കം, അവിടുത്തെ പെരുമാറ്റം, ഇങ്ങനെ തുടങ്ങി എല്ലാ രംഗത്തും ഒരു പ്രവർത്തകൻ പഠിച്ചിരിക്കേണ്ട അറിഞ്ഞിരിക്കേണ്ട സംഗതികളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. വരെ നമ്മയും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. ഉസ്താദുകളുടെ ശൈലി ഒറ്റ കാര്യം കൂടി പറയാ, ദീന് എളുപ്പമാണ് എന്ന് സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കായിരുന്നു. ഉസ്താദ് നിസ്കാരത്തിൽ നീണ്ട സൂറത്തുകൾ ഓതില്ലായിരുന്നു. എപ്പോഴും പറയും, ഒരങ്ങാടിയിലെ പള്ളിയൊക്കെ ആകുന്ന സമയത്ത് പല തിരക്കുള്ള ആൾക്കാരുണ്ടാവും, അവിടെ നിങ്ങൾ യാസീനും അർറഹ്മാനും ഒക്കെ ഓതിയിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. നിങ്ങൾ സ്വന്തം സുന്നത്ത് നിസ്കരിക്കുന്ന സമയത്ത് യാസീൻ ഓതിയാലും കുഴപ്പമില്ല, അൽബക്കർ ഓതിയാലും കുഴപ്പമില്ല. നേരെ മറിച്ച് ജനങ്ങൾ, പൊതുജനങ്ങൾ പങ്കെടുക്കുന്ന നിസ്കാരത്തിൽ ചെറിയ സൂറത്തെ ഓതാൻ പാടുള്ളൂ. ഒന്ന് രണ്ട് നിസ്കാരത്തിനുള്ള ദുആ അത് നീട്ടി വലിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടാക്കാൻ പാടില്ല എന്ന് പറയുന്ന ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങളുടെ പ്രയാസം കണ്ട് അതിന് പരിഹാരങ്ങൾ കണ്ട് ആ രീതിയിൽ ജീവിച്ച് ഏതൊരു മനുഷ്യനും ഉസ്താദിന്റെ റൂമിലേക്ക് എപ്പോഴും കയറി ചെല്ലാവുന്ന, ഉസ്താദിന്റെ മുമ്പിൽ ഒരാൾ പെട്ടുപോയാൽ ഞാൻ പെട്ടുപോയി എന്ന് ഒരാൾക്ക് പേടിയുണ്ടാവില്ല. ചില ആൾക്കാർ മുമ്പിലൊക്കെ പെട്ടുപോയാൽ ഞാൻ പെട്ടു എന്ന് പറയും. ഉസ്താദിനോട് എപ്പോഴും അങ്ങോട്ട് ചെല്ലാം, ഉസ്താദിന്റെ റൂമിലേക്ക് എപ്പോഴും കയറാം, ഏത് മനുഷ്യന് വേണമെങ്കിലും തന്റെ സംശയങ്ങൾ ചോദിക്കാം, ആ സംശയങ്ങൾക്ക് കൃത്യമായ മറുപടി അവിടുന്ന് ലഭിക്കുന്നു, അത് ഏറ്റവും എളുപ്പമുള്ളത് ലഭിക്കുന്നു. ആ രീതിയിൽ നമ്മൾക്കിടയിൽ ജീവിച്ച് വെള്ളിയാഴ്ചകളിൽ പിന്നെ പലപ്പോഴും ഉസ്താദിന്റെ വീട്ടിലേക്ക് ഞാൻ ചെല്ലാറുണ്ടായിരുന്നു. അവിടെ ക്ലാസ് ഉള്ളത് കൊണ്ട് ക്ലാസ് കഴിഞ്ഞ് അസുമേ ഉസ്താദിന്റെ വീട്ടിൽ ചെന്നാൽ ആ വീട്ടിൽ സാധാരണക്കാരായ കുറെ മനുഷ്യന്മാര് അവരെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം തേടിയിട്ട് അവിടെ വന്ന് ഇരിക്കുമായിരുന്നു. അതിന് മുഴുവനും പരിഹാരം കിട്ടി വളരെ സമാധാനത്തോടുകൂടെ അവർ തിരിച്ചു പോകുന്നൊരവസ്ഥ നമ്മൾക്ക് കാണാൻ കഴിയുമായിരുന്നു. ഇന്ന് കസാല ശൂന്യമാണ്. മാത്രമല്ല ഉസ്താദിന്റെ ആ ഒരു വിടവായിട്ട് തന്നെ ഇന്നും നിലനിൽക്കുകയാണ്. അള്ളാഹു തആല ഉസ്താദിന്റെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവിടുന്ന് കിട്ടിയ ആ ഒരു വലിയ മാർഗം എന്ന് പറഞ്ഞാൽ സ്റ്റേജ് കിട്ടിയില്ലെങ്കിൽ ഉസ്താദിന് പ്രശ്നമില്ല. ആ അത്യാവശ്യം ഞാൻ പങ്കെടുക്കൽ അത്യാവശ്യമാണെന്ന് തോന്നുന്ന പരിപാടി മാത്രമേ ഉസ്താദ് പോകുള്ളൂ. സ്വന്തം നാട്ടിൽ നടക്കുന്ന സംഘടനാ പരിപാടിയിലേക്ക് എന്റെ നാട്ടിലത്തെ എന്നോട് വിളിച്ചില്ലെങ്കിൽ എനിക്ക് ഒരു അസ്വസ്ഥത ഉണ്ടാവും. ഉസ്താദിന്റെ സ്വന്തം നാട്ടിൽ നടക്കുന്ന സംഘടനാ പരിപാടി ഉസ്താദിനെ വിളിച്ചിട്ട് ഉസ്താദ് സന്തോഷമേ ഉള്ളൂ. യാതൊരു പരിഭവമില്ല, കുറ്റം പറച്ചിലില്ല, സ്റ്റേജ് കിട്ടിയില്ലേ കുഴപ്പമില്ല, മൈക്ക് കിട്ടിയില്ലേ കുഴപ്പമില്ല. ആ മാർഗങ്ങളെ ജീവിതത്തിൽ അനുധാവനം ചെയ്യുന്ന അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.